ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ ഉപദേശാമൃതം ഇനി 3 ശ്ലോകങ്ങളൂടെ ഉള്ളൂ. 9, 10, 11. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് ഉപദേശാമൃതം 9ാമത്തെ ശ്ലോകം നോക്കാം. അപ്പൊ ഇതുവരെ നമ്മൾ കണ്ടത് 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങള് വൈദി സാധനാ ഭക്തിയാണ്. അത് നമ്മള് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് നമുക്ക് ഗുരുക്കന്മാരും ദീക്ഷാഗുരുവും പറഞ്ഞതനുസരിച്ച് നമ്മൾ ചെയ്യുന്ന സാധനാ ഭക്തിയാണ്. അപ്പൊ ഭക്തിയെ നശിപ്പിക്കുന്ന കാര്യങ്ങളും നമ്മളുടെ തൃഷ്ണകളെ നിയന്ത്രിക്കുന്നതും ഭക്തിയെ സഹായിക്കുന്നതും പിന്നെ ആരുമായിട്ടാണ് നമ്മൾ സംഘം ചേരേണ്ടത്, നമ്മള് കൂടുതലും പ്രീതി ലക്ഷണമായിട്ട് ഭക്തന്മാരുമായിട്ട് എങ്ങനെ ഇടപെടണമെന്ന് കണ്ടു. ഭക്തന്മാർ പല തലത്തിലുള്ള ഭക്തന്മാരെ മനസ്സിലാക്കി. ഇനി ഒരു ഉത്തമ ഭക്തനെ നമ്മൾ ഒരിക്കലും ഒരു ശാരീരികമായിട്ടുള്ള രീതിയിൽ കാണരുത്. അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ കണ്ടു. പിന്നെ രാഗാനുഗ ഭക്തിയില് പിന്നെ നമ്മൾ നാമത്തെ കുറിച്ച് കണ്ടു അല്ലെ. നാമത്തിന്റെ രുചി അത് എന്തിനോടാണ് ഉപമിച്ചിരുന്നത്? നാമരുചി. നാമത്തിന്റെ രുചി എന്തിനോടാണ് ഉപമിച്ചിരുന്നത്? നമ്മളെ ശ്ലോകത്തിൽ കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ നമുക്ക് ആ മധുരം അനുഭവിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? നമുക്കെന്താ കൽക്കണ്ടം പോലെ മധുരമുള്ള നാമരുചി നമുക്ക് കിട്ടാത്തതിനുള്ള കാരണം? ഭക്തിയില്ലാത്തതുകൊണ്ട്. അവിദ്യയാകുന്ന പിത്തം പിടിച്ചിരിക്കുന്നതിനാൽ നമുക്കത് മനസ്സിലാകുന്നു. ഹരേ കൃഷ്ണ. പിന്നെ നമ്മൾ രാഗാനുഗ സാധനാ ഭക്തിയെ കുറിച്ച് കണ്ടു. രാഗാനുഗ സാധനാ ഭക്തിയില് നമ്മൾ 8ാമത്തെ ശ്ലോകത്തിൽ എന്തായിരുന്നു കണ്ടത്? 8ാമത്തെ ശ്ലോകത്തില് ഭഗവാന്റെ നാമരൂപ ഗുണ ലീലാദികൾ അത് നമ്മൾ നിരന്തരം 24 മണിക്കൂറും നമ്മൾ ഭഗവാനെ സ്മരിക്കണം. നമ്മുടെ നാവെപ്പോഴും ഭഗവാന്റെ നാമം ജപിക്കണം, ഭഗവാനെ കീർത്തിക്കണം, ഭഗവത് പ്രസാദം കഴിക്കണം. ആ രീതിയിൽ നമ്മള് വ്രജധാമത്തില് താമസിക്കണം. ഭക്തന്മാരുടെ ഉപദേശം തേടി നമ്മൾ കൃഷ്ണനെ ഭജിക്കണം എന്നാണ് നമ്മൾ കണ്ടത്. ഇനി നമ്മള് 9ാമത്തെ. അപ്പൊ ഈ സാധനാ ഭക്തി കഴിഞ്ഞു. ഇനി നമ്മൾ ഭാവഭക്തിയും പ്രേമഭക്തിയിലേക്കും കടക്കുന്നതാണ് അടുത്ത ശ്ലോകം. ഭൗതികവും ആത്മീയവുമായ ലോകങ്ങളുടെ ശ്രേണിയാണ് നമ്മൾ 9ാമത്തെ ശ്ലോകത്തിൽ കാണുന്നത്.
നമ്മൾ ഏറ്റവും ഉത്തമമായ ഏറ്റവും ഔന്നിത്യത്തിൽ നിൽക്കുന്ന ഏത് ലോകമാണ് എന്ന് നമുക്ക് ഈ ഒരു അധ്യായത്തിലൂടെ ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് രൂപഗോസ്വാമി പറഞ്ഞു തരികയാണ്. ലോകങ്ങൾ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സൃഷ്ടിയിൽ രണ്ട് തരം ലോകങ്ങളുണ്ട്. ആത്മീയ ലോകവുമുണ്ട്, ഭൗതിക ലോകവുമുണ്ട്. അപ്പോൾ ഈ ഭൗതിക ലോകവും ആത്മീയ ലോകവും എല്ലാ ലോകത്തിലും ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന സ്ഥലം ഏതാണ് എന്നുള്ളത് നമുക്ക് ഈ ഒരു ശ്ലോകത്തിലൂടെ മനസ്സിലാക്കാം. ഭഗവാന്റെ സൃഷ്ടിയുടെ വിവിധ മേഖലകളുടെ ശ്രേണിയെ വിവരിക്കുന്നു. രാധാകുണ്ഡത്തെ ഏറ്റവും ഉയർന്ന സ്ഥലമായി കണക്കാക്കുന്നു. അപ്പൊ ഈ പറഞ്ഞ എല്ലാ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടിയിലും ഏറ്റവും ഔന്നിത്യത്തിൽ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് രാധാകുണ്ഡമാണ്. അതിന്റെ പ്രാധാന്യത്തെ കുറിച്ചെല്ലാം രൂപഗോസ്വാമി നമുക്ക് 9ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞുതരാം. വൈകുണ്ഠജനിതോ വരമധുപുരീ തത്രാഭിരതോത്സവത് വൃന്ദാരണ്യമുദാരപാണിരമണാ തത്രാഭി ഗോവർധനാ രാധാകുണ്ഡമിഹാപി ഗോകുലപതേ പ്രേമാമൃതപ്ലവനാത് കുര്യാദസ്യ വിരജാദോ ഗിരി തദേ സേവം വിവേകീനകാ വൈകുണ്ഠജനിതോ വരമധുപുരീ തത്രാഭിരസോത്സവാത് വൃന്ദാരണ്യമുദാരപാണിരമണാത് തത്രാഭി ഗോവർധനാ രാധാകുണ്ഡമിഹാപി ഗോകുലപതേ പ്രേമാമൃതപ്ലവനാത് കുര്യാദസ്യ വിരാജതോ ഗിരി തദേ സേവം വിവേകീനകാ. മധുര എന്നറിയപ്പെടുന്ന പുണ്യസ്ഥലം ആത്മീയമായി വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠമാണ്. കാരണം ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. മധുരാപുരിയേക്കാൾ ശ്രേഷ്ഠമായത് കൃഷ്ണന്റെ രാസലീല വിനോദങ്ങൾ കാരണം വൃന്ദാവനം അതീന്ദ്രിയമായ വനമാണ്. മധുര എന്ന് പറയപ്പെടുന്ന പുണ്യമായ സ്ഥലം ഭഗവാന്റെ ജനനം ഹേതുവായിട്ട് വൈകുണ്ഠത്തെക്കാൾ ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നു. കൃഷ്ണന്റെ രാസലീലാ വിനോദങ്ങൾ ഹേതുവായിട്ട് ദിവ്യമായ വൃന്ദാവനം മധുരയേക്കാൾ ശ്രേഷ്ഠതരമാണ്. അപ്പൊ ഇപ്പൊ പറഞ്ഞ സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് പറഞ്ഞത് മധുര ഭഗവാന്റെ വൈകുണ്ഠത്തെക്കാൾ ദിവ്യത്വമുള്ള സ്ഥലമാണെന്ന് പറഞ്ഞു. വൈകുണ്ഠം എന്ന് പറയുന്നത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഹരേ കൃഷ്ണ. പുതിയതായി ജോയിൻ ചെയ്തവര് പറഞ്ഞോളൂ. വൈകുണ്ഠം സ്ഥിതി ചെയ്യുന്ന ഭഗവാന്റെ ഭൗതിക ലോകത്താണോ ആത്മീയ ലോകത്താണോ? ആത്മീയ ലോകത്തിൽ. ആത്മീയ ലോകത്തിലാണ് വൈകുണ്ഠ ലോകം അല്ലെ? ലക്ഷ്മി നാരായണൻ വസിക്കുന്ന ലോകമാണ് വൈകുണ്ഠം. അപ്പൊ ഇവിടെ പറയുകയാണ് ആ വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥലമാണ്, അതിനേക്കാൾ മികച്ചു നിൽക്കുന്ന സ്ഥലമാണ് മധുര. കാരണം മധുര എന്തുകൊണ്ടാ മധുര വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറയാൻ കാരണം അവിടെ ഭഗവാൻ ജനനം ചെയ്തു. വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ അവിടെ ഭഗവാൻ അജനായി നിൽക്കുകയാണ്. ഭഗവാന് ജനനമില്ല, മരണമില്ല, നിത്യം നിൽക്കുന്ന അവസ്ഥയിലാണ് ഭഗവാൻ അവിടെ നിൽക്കുന്നത്. എന്നാൽ ഭൂമിയില് ഭഗവാൻ ജനനം ചെയ്തത്, ഭഗവാൻ അതേ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ഈ പുണ്യസ്ഥലമായ മധുരയിലാണ് അദ്ദേഹം ജനനം ഹേതുവായിട്ടുള്ളത്. അതുകൊണ്ട് വൈകുണ്ഠത്തെക്കാൾ മികച്ചതാണ് മധുര എന്ന് പറയും. ഇനി ഈ മധുരാപുരിയേക്കാൾ മികച്ച സ്ഥലം, ശ്രേഷ്ഠമായ സ്ഥലമാണ് എവിടെയാണ്? ഭഗവാന്റെ രാസലീലാ വിനോദങ്ങൾ നടന്നിട്ടുള്ള ദിവ്യമായ വൃന്ദാവനം. അപ്പൊ വൈകുണ്ഠത്തെക്കാൾ മികച്ചതാണ് മധുര. ഇനി മധുരയേക്കാൾ മികച്ചത് ഏതാണെന്നാണ് പറയുന്നത്? വൃന്ദാവനമാണ്. കാരണം അവിടെയാണ് ഭഗവാന്റെ രാസലീലാ വിനോദങ്ങൾ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് വൃന്ദാവനം അതിലും ശ്രേഷ്ഠമാണ്. ഇനി ഭഗവാൻ ഈ വൃന്ദാവനത്തെക്കാൾ ശ്രേഷ്ഠമായത് ഗോവർദ്ധന ഗിരിയാണ്, ഗോവർദ്ധന മലയാണ്. കാരണം ഇത് ശ്രീകൃഷ്ണന്റെ ദിവ്യമായ കൈകൊണ്ട് ഉയർത്തിയതാണ്. അപ്പം ഗോവർദ്ധനം ഈ വൃന്ദാവനത്തെക്കാൾ ശ്രേഷ്ഠം എവിടെയാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം അത് ഗോവർദ്ധന പർവ്വതമാണ്. കാരണം ആ ഗോവർദ്ധന പർവ്വതം ഭഗവാൻ തന്റെ കൈകൊണ്ട് ഉയർത്തിയതാണ്.
അല്ലെ? എപ്പോഴാണ് ഭഗവാൻ കൈകൊണ്ട് ഉയർത്തിയത് ഗോവർദ്ധന പർവ്വതം? ഇന്ദ്രൻ മഴ പെയ്യിപ്പിച്ചു. ഇന്ദ്രൻ മഴ പെയ്യിപ്പിച്ചപ്പോൾ ഭഗവാൻ തന്റെ ഗോകുലത്തിലുള്ള വൃന്ദാവനവാസികളെ എല്ലാം സംരക്ഷിച്ചത് ആ ഗോവർദ്ധനം ഉയർത്തിയാണ്. അപ്പൊ ഗോവർദ്ധനം ഉയർത്തുകയും കൂടാതെ ഇതേ ഗോവർദ്ധനത്തിലാണ് ഭഗവാന്റെ പല വിനോദങ്ങൾ നടന്ന സ്ഥലവുമാണ് ഗോവർദ്ധനത്തില്. ഭഗവാന്റെ ഫ്രണ്ട്സുമായിട്ട് സഖ്യരസത്തിലുള്ള സുഹൃത്തുക്കളുമായിട്ട് പശുക്കളെ മേയിച്ച് നടന്ന സ്ഥലം, അല്ലെ? കൂടാതെ രാധാറാണിയും ഗോപിമാരുമായിട്ടുള്ള ലീലകൾ നടന്നത്, അങ്ങനെ എല്ലാ ലീലാ വിനോദങ്ങൾ ഏർപ്പെട്ടിരുന്ന സ്ഥലം കൂടിയാണ് ഗോവർദ്ധന പർവ്വതം. അതുകൊണ്ട് ആ ഗോവർദ്ധന പർവ്വതം വൃന്ദാവനത്തെക്കാൾ മേന്മയേറിയതാണ്. ഇനി വൃന്ദാവനത്തെക്കാൾ ഏറ്റവും മികച്ചത് ഏതാണ്? എല്ലാത്തിലും ഭഗവാൻ ഒരു സൃഷ്ടിയിൽ വെച്ച് ഏറ്റവും മികച്ചത് ഏതാണ് എന്നിവിടെ പറയുകയാണ്. എല്ലാറ്റിനും ഉപരിയായി അതിശ്രേഷ്ഠമായത് ശ്രീ രാധാകുണ്ഡമാണ്. അതാണ് ഏറ്റവും പരമോന്നതമായി നിലകൊള്ളുന്നത്. കാരണം ഇത് ഗോകുലനാഥനായ ശ്രീകൃഷ്ണന്റെ അമൃത പ്രേമത്താൽ നിറഞ്ഞിരിക്കുന്നു. ഏറ്റവും ഔന്നത്യത്തിൽ ഭഗവാന്റെ സൃഷ്ടിയിലെ ഏറ്റവും പരമോന്നതിയിൽ നിൽക്കുന്നത് അത് ശ്രീ രാധാകുണ്ഡമാണ്. എന്തുകൊണ്ടെന്നാൽ ഭഗവാന്റെ ദിവ്യ പ്രേമമാകുന്ന അമൃത് അതിൽ കവിഞ്ഞൊഴുകിയിരിക്കുകയാണ്. അങ്ങനെയിരിക്കെ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിവാരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ രാധാകുണ്ഡത്തെ സേവിക്കുന്നതിൽ വിവേകശാലിയായ ഏതൊരാളാണ് വിമുഖനായിരിക്കുക. ഭഗവാന്റെ സൃഷ്ടിയിൽ ഏറ്റവും പരമോന്നതിയിൽ നിൽക്കുന്ന ഈ രാധാകുണ്ഡത്തെ ആരാണ് സേവിക്കാതിരിക്കുക? ബുദ്ധിശാലികളായിട്ടുള്ള വിവേകികളായിട്ടുള്ള എല്ലാ വ്യക്തികളും ആ രാധാകുണ്ഡത്തെ സേവിക്കാനായിരിക്കും താല്പര്യം കാണിക്കുക. അതിൽ വിമുഖരായിരിക്കുന്നവർ ആരാണ്? അപ്പൊ എല്ലാരും ആ രാധാകുണ്ഡത്തെ സേവിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാരും എന്ന് പറഞ്ഞാൽ വിവേകികളായിട്ടുള്ളവർ. അവർക്ക് മാത്രമേ ആ രാധാകുണ്ഡത്തിന്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോ ഇവിടെ പറഞ്ഞ സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? 5 സ്ഥലങ്ങൾ പറഞ്ഞു. ആദ്യം പറഞ്ഞത് വൈകുണ്ഠം. വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠമായത് മധുര. എന്തുകൊണ്ടാണ് മധുര? ഭഗവാൻ ജനിച്ച സ്ഥലമായതുകൊണ്ട്. ഭഗവാൻ ജനിച്ച സ്ഥലം മധുര. ഇനി മധുരയേക്കാൾ ഉയർന്നത് ശ്രേഷ്ഠമായത് വൃന്ദാവനം. കാരണം ഭഗവാന്റെ രാസലീലാ വിലാസങ്ങൾ നടന്ന സ്ഥലമാണ്, അല്ലെ? രാസലീലാ വിനോദങ്ങൾ നടന്നിട്ടുള്ള സ്ഥലമാണ് വൃന്ദാവനം. ഇനി വൃന്ദാവനത്തിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളത് ഗോവർദ്ധന പർവ്വതം. കാരണം അത് ഭഗവാൻ തന്റെ കൈകൾ കൊണ്ട് ഉയർത്തിയതാണ്. കൂടാതെ ഭഗവാന്റെ ലീലാ വിനോദങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നതെല്ലാം ഗോവർദ്ധന പർവ്വതത്തിലാണ്. ഇനി ഏറ്റവും പരമോന്നതിയിൽ നിൽക്കുന്ന സ്ഥലം ഏതാണ്? രാധാകുണ്ഡം. അപ്പൊ ആ ഗോവർദ്ധനത്തെക്കാൾ ശ്രേഷ്ഠമായി ഏറ്റവും പരമോന്നതിയിൽ, അതിനപ്പുറമായിട്ട് വേറെ ഒന്നുമില്ല. അതാണ് രാധാകുണ്ഡം. എന്തുകൊണ്ടെന്നാൽ ഭഗവാന്റെ ദിവ്യപ്രേമം നിറഞ്ഞു കരകവിഞ്ഞൊഴുകുന്ന സ്ഥലമാണ് രാധാകുണ്ഡം. രാധാകുണ്ഡം എങ്ങനെ ഉണ്ടായി എന്ന് നമുക്ക് അറിയാം. അപ്പോ അത് നമ്മൾ ഇനി അടുത്ത ക്ലാസ്സിൽ പറയാം. എങ്ങനെയാണ് രാധാകുണ്ഡം ഭഗവാൻ എങ്ങനെ രാധാറാണി സൃഷ്ടിച്ചത് എന്ന് നമ്മൾ ഇനി കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഈ സ്ഥലത്ത് രാധാകുണ്ഡത്തെ സേവ ചെയ്യാൻ മടിക്കരുത്. വിവേകികളായിട്ടുള്ളവർ രാധാകുണ്ഡത്തെ സേവ ചെയ്യും. ആത്മീയ ലോകമാണ് വൈകുണ്ഠം. അപ്പൊ ഇവിടെ ഈ കാണിച്ചിരിക്കുന്ന വൈകുണ്ഠ ലോകം, ഇവിടെ എല്ലാവരും ഭഗവാന്റെ സേവ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ലക്ഷ്മി നാരായണനാണ് ആയിട്ടാണ് ഭഗവാൻ വസിക്കുന്നത്. ബാക്കി എല്ലാവരും ദാസ്യഭാവത്തിലാണ്. ലക്ഷ്മി ദേവി മാത്രമേ ഭഗവാനുമായിട്ട് മാധുര്യഭാവത്തില് സേവ ചെയ്യുന്നുള്ളൂ. ബാക്കി ശാന്തരസം, ദാസ്യരസം മാത്രമുള്ള സ്ഥലമാണ്. അല്ലാതെ സാഖ്യരസം, വാത്സല്യരസം ഇവിടെ വരുന്നില്ല. ഭഗവാൻ ഇവിടെ മാതാപിതാക്കളില്ല. ഭഗവാൻ ഇവിടെ സുഹൃത്തുക്കളായിട്ട് ആരുമില്ല. ആകെ ലക്ഷ്മി ദേവി മാത്രം മാധുര്യരസത്തിൽ സേവ ചെയ്യുന്നു. ബാക്കി എല്ലാവരും ശാന്തരസം, ദാസ്യരസത്തില് സേവ ചെയ്യുന്നവരാണ്. അപ്പൊ ഈ ആത്മീയ ലോകം, ഭഗവാന്റെ സൃഷ്ടിയിലെ 3/4 ഭാഗവും ആത്മീയ ലോകമാണ്. വെറും 1/4 ഭാഗം മാത്രമാണ് നമ്മുടെ ഈ ഭൗതിക ലോകം. ഭൗതിക ലോകത്തെക്കാളും തീർച്ചയായിട്ടും ഉയർന്നതാണ് ആത്മീയ ലോകം, അല്ലെ? ഭൗതിക ലോകം വെറും 1/4 ഭാഗമേ ഉള്ളൂ. ഭഗവാന്റെ
ഭഗവാന്റെ തന്റെ സമ്പന്നമായ സവിശേഷതകൾ, ഭഗവാൻ പൂർണ്ണമായി നിൽക്കുന്നത് ആ എല്ലാ സവിശേഷതകളുമായിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. ഭഗവാന്റെ എല്ലാ ഐശ്വര്യങ്ങളുമായിട്ട് നിൽക്കുന്നത് അവിടെ വൈകുണ്ഠ ലോകത്തിലാണ്. അപ്പൊ ആത്മീയ ലോകം തീർച്ചയായിട്ടും ഭൗതിക ലോകത്തെക്കാൾ ഉത്കൃഷ്ടമാണ്. പക്ഷേ ആ ആത്മീയ ലോകത്തെക്കാളും ഭൗതിക ലോകത്തുള്ള മധുര ഉത്കൃഷ്ടമാണ് എന്ന് ഇവിടെ രൂപഗോസ്വാമി നമുക്ക് പറയും. മധുരാധാം. ഇപ്പൊ മധുരാധാം ഭൗതിക ലോകത്താണ്, നമ്മുടെ ഭാരതത്തിലാണ് സ്ഥിതി ചെയ്യുന്ന. ആ മധുരാധാമില് വൈകുണ്ഠത്തെക്കാൾ ഔന്നിത്യത്തിൽ നിൽക്കുന്നു. കാരണം എന്താണ്? ഭഗവാൻ ജനിച്ച സ്ഥലം കളി. ഹരേ കൃഷ്ണ. അപ്പൊ മധുരാധാം മികച്ചതെന്ന് പറയാൻ കാരണം എന്താണ്? അവിടെയാണ് ഭഗവാൻ ജന്മമെടുത്തത്, അല്ലെ? ഭഗവാൻ അവിടെ ജന്മമെടുത്തു. ഭൗതിക ലോകമാണെങ്കിൽ പോലും അവിടെ ഭഗവാൻ ജന്മമെടുത്തു. അതിനാൽ മധുരാധാം വൈകുണ്ഠത്തെക്കാൾ മികച്ചത്. ഇത് ഭൗതിക ലോകത്താണ്. പക്ഷേ അർത്ഥേന്ദ്രിയ ലോകത്താണ് ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഇനി ആ മധുരയേക്കാൾ മികച്ചതാണ് ഇവിടെ എന്ന് പറയുന്നത്. മധുരയേക്കാൾ മികച്ചത് വൃന്ദാവൻ. വൃന്ദാവനത്തില് 12 വനങ്ങളാണ് വൃന്ദാവനത്തിലുള്ളത്. അപ്പൊ 12 വനങ്ങൾ അടങ്ങിയ വൃന്ദാവനം. 12 വനം എന്ന് പറഞ്ഞാൽ 12 വനങ്ങളുണ്ട്. ഈ യമുനയുടെ കിഴക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തുമായിട്ടാണ് വനങ്ങൾ കിടക്കുന്നത്. കിഴക്ക് ഭാഗത്ത്, യമുനാ നദിയുടെ കിഴക്ക് ഭാഗത്ത് 5 വനങ്ങളും അതിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് 7 വനങ്ങളുമാണ് ഉള്ളത്. അങ്ങനെ മൊത്തം 12 വനങ്ങളാണ് വൃന്ദാവനത്തിലുള്ളത്. അപ്പൊ 12 വനങ്ങൾ, ഭഗവാൻ പല ലീലകൾ ആടിയതാണ് ഈ 12 വനത്തില്. അതുകൊണ്ട് വൃന്ദാവനം മധുരയേക്കാൾ മികച്ചതാണ്. ഭഗവാന്റെ വിവിധ വിനോദങ്ങൾക്ക് പേരുകേട്ട താലവനം, മധുവനം, ബഹുലവനം തുടങ്ങിയ 12 വനങ്ങൾ, 12 വനങ്ങൾ ഉള്ളതിനാൽ വൃന്ദാവനത്തിലെ ഉൾവനങ്ങൾ മധുരയേക്കാൾ ശ്രേഷ്ഠമായി കണക്കാക്കപ്പെടും. ഇനി അടുത്ത എവിടെയാണ് പറഞ്ഞത്? ഗോവർദ്ധന പർവ്വതം. ഗോവർദ്ധന പർവ്വതം. എന്നാൽ ഈ വനങ്ങളെക്കാൾ ശ്രേഷ്ഠമായത് ദൈവിക ഗോവർദ്ധന പർവ്വതമാണ്. കൃഷ്ണൻ ഗോവർദ്ധന പർവ്വതത്തെ ഒരു കുട പോലെ ഉയർത്തി തന്റെ സഹപ്രവർത്തകരായ വ്രജത്തിന്റെ നിവാസികളെ കോപാകുലനായ ഇന്ദ്രൻ അയച്ച തോരാത്ത മഴയിൽ നിന്നും രക്ഷിക്കാൻ തന്റെ താമര പോലുള്ള മനോഹരമായ കൈ കൊണ്ട് ഉയർത്തി. അപ്പൊ ഭഗവാന്റെ കൈ കൊണ്ട് ഉയർത്തിയതാണ്. അവിടെ എന്തിനാണ് ഉയർത്തിയതെന്ന് നമുക്കറിയാം. ഇന്ദ്രൻ മഴ പെയ്യിപ്പിച്ചപ്പോൾ അവിടെയുള്ള വ്രജവാസികളെ എല്ലാം സംരക്ഷിക്കാനായിട്ട് അദ്ദേഹം കുട പോലെ ആ കുന്നിനെ ഉയർത്തിയതാണ്. അതുപോലെ തന്നെ ഇവിടെ എന്താണ്? ഗോവർദ്ധന കുന്നിലാണ് കൃഷ്ണൻ തന്റെ പശുപരിപാലന സുഹൃത്തുക്കൾക്കൊപ്പം പശുക്കളെ പരിപാലിക്കുന്നത്. ഭഗവാൻ ഗോപന്മാരുമായിട്ട് പശുക്കളെ എല്ലാം അഭയം തേടിയത് ഈ ഗോവർദ്ധനത്തിന്റെ താഴെയാണ്. കൂടാതെ ഭഗവാൻ പശുക്കളെ മേച്ചു നടന്നത് ഈ ഗോവർദ്ധനത്തിലാണ്. രാധാറാണിയുമായിട്ടുള്ള പല പ്രേമലീലകളുടെയും സങ്കേതവും ഈ ഗോവർദ്ധനത്തിലുണ്ടായിരുന്നു. അപ്പൊ ഗോവർദ്ധനം വൃന്ദാവനത്തെക്കാൾ മികച്ചതാണ്. അവിടെയും അവൻ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ രാധയുമായി കൂടിക്കാഴ്ച നടത്തി അവളുമായി സ്നേഹത്തോടെ വിനോദങ്ങളിൽ ഏർപ്പെട്ടു. ഇതാണ് നമ്മുടെ ശരിക്കുള്ള ഗോവർദ്ധനം. അവിടെ വൃന്ദാവനത്തിൽ പോയിട്ടുള്ളവർക്കറിയാം. ഇതാണ് ഗോവർദ്ധന പർവ്വതം. നമ്മൾ ഈ പിക്ചറിൽ കാണുന്ന പോലെയാണ്. 22 കിലോമീറ്റർ ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ് ഗോവർദ്ധനം. ഇവിടെ നമുക്ക് കാണാല്ലേ, ഇവിടെ ഈ 7 ദിവസം 7 രാത്രി ഭഗവാൻ ഇങ്ങനെ 7 ഗോവർദ്ധനം ഉയർത്തി നിൽക്കുകയാണ്. എല്ലാരും ഈ ഗോവർദ്ധനത്തിന് ചുറ്റും ഭഗവാനെ തന്നെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ ഗോവർദ്ധനം ലീല നടക്കുമ്പോൾ ഉള്ള ഒരു പ്രത്യേകത, ഇവിടെ എല്ലാരും ഉണ്ട്. അതായത് ഗോപന്മാരുണ്ട്, ഗോപിമാരുണ്ട്,
എല്ലാ രസത്തിലും ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാരും. വാത്സല്യ രസത്തില് യശോദാമ്മ, നന്ദ മഹാരാജ്, പിന്നെ മുതിർന്ന ഗോപിമാരുണ്ട്. മാധുര്യ രസത്തില് രാധാറാണിയും മറ്റു ഗോപിമാരും ഉണ്ട്. പിന്നെ സാഖ്യ രസത്തില് ഭഗവാന്റെ സുഹൃത്തുക്കളായിട്ടുള്ള ശ്രീധാം, മധുമംഗൽ, അങ്ങനെ കുറെ സുഹൃത്തുക്കളും ബലരാമനും ഉണ്ട്. പിന്നീട് ഭഗവാനെ ശാന്തരസത്തില് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചില്ലേ, ശാന്തരസത്തിലും ദാസ്യരസത്തിലും ഒക്കെ സേവ ചെയ്യുന്ന ശാന്തരസത്തില് എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞത് ഭഗവാന്റെ ഓടക്കുഴല്, ഭഗവാന്റെ ആഭരണങ്ങൾ, ഇതെല്ലാം ശാന്തരസമാണ്. കൂടാതെ ഭഗവാന്റെ ദാസ്യ രസത്തില് ചിത്രക, പത്രക, അങ്ങനെ എല്ലാരും ഇവിടെ നിൽക്കുന്ന സ്ഥലമാണ്. സാധാരണ ഭഗവാൻ പകൽ ഏത് സമയവും ആരുടെ കൂടാണ്? പകൽ സമയങ്ങളിൽ എപ്പോഴും ഭഗവാന്റെ ഫ്രണ്ട്സിന്റെ കൂടെയാണ്. അപ്പൊ ഗോപിമാർക്കൊക്കെ വളരെ സങ്കടമാണ്. കാരണം അവര് എങ്ങനെയും രാത്രി ആയാൽ മതി, ഞങ്ങൾക്ക് ഭഗവാനെ കാണാലോ. പക്ഷെ ഗോപന്മാര് വിചാരിക്കുന്ന രാത്രി ആകണ്ട, പിന്നെ ഭഗവാന് വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല. രാവിലെ ആയതുകൊണ്ടല്ലേ നമുക്ക് എപ്പോഴും ഭഗവാന്റെ കൂടെ ഇങ്ങനെ കളിച്ച് സേവ ചെയ്യാൻ പറ്റുന്നത് എന്ന് ഗോപന്മാര് ചിന്തിക്കും. പിന്നെ രാത്രി ആയി കഴിഞ്ഞാൽ ഗോപിമാർക്ക് വളരെ സന്തോഷമാണ്. ഗോപിമാർക്ക് എപ്പോഴും ഭഗവാന്റെ കൂടെ സേവ ചെയ്യാം. ഗോപിമാർക്ക് ഭഗവാന്റെ കൂടെ ഭഗവാന്റെ ഓടക്കുഴലൂതി രാസലീലയിൽ ഏർപ്പെടാം. പക്ഷെ ഗോപന്മാർക്ക് ആ സമയത്ത് സങ്കടമാണ്. പക്ഷെ ഈ ഗോവർദ്ധനം ഉയർത്തിയ സമയത്താണ് ഗോപിമാരും ഗോപന്മാരും എല്ലാരും ഒന്നിച്ച് നിൽക്കാൻ പറ്റിയ ആ ഒരു അവസരം കിട്ടിയത് ഈ ഇന്ദ്രൻ മഴ പെയ്യിപ്പിച്ചപ്പോഴാണ്. ഇവിടെ നമുക്ക് പശുക്കളെ കാണാം അല്ലെ? പശുക്കളെല്ലാം ശാന്തരസത്തില് ഭഗവാനെ സേവ ചെയ്യുന്നു. പശുക്കൾ എല്ലാരും ഭഗവാനെ തന്നെ ഉറക്കമില്ലാതെ ഊണും ഉറക്കവും ഇല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ആ 7 ദിവസങ്ങളിലും അവര് ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ദിവസം പോയതേ ആരും അറിയണില്ല. ഇവിടെ ഭഗവാൻ ഇങ്ങനെ ഇടക്കണ്ണിട്ട് രാധാറാണിയെ നോക്കുന്നതാണ്. അപ്പൊ ഇതിനെ കളിയാക്കിക്കൊണ്ട് ഗോപന്മാര് സംസാരിക്കുന്നതും അങ്ങനെ വളരെ രസകരമായിട്ടുള്ള ഒരു ലീലയാണ് ഗോവർദ്ധനം ഭഗവാൻ ഉയർത്തിയത്. ഇനിയാണ് ഏറ്റവും ഔന്നിത്യത്തിൽ നിൽക്കുന്ന സ്ഥലം. അത് ഭഗവാന്റെ സൃഷ്ടിയിലെ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് രാധാകുണ്ഡമാണ്. ഇവിടെ നമുക്ക് കാണാം അല്ലെ, രണ്ട് കുണ്ഡം എന്ന് പറഞ്ഞാൽ ഈ കുളമാണ്. 2 കുളങ്ങളുണ്ട്. ഈ 2 കുളങ്ങൾ ഏതൊക്കെയാണ്? രാധാകുണ്ട്, ശ്യാമകുണ്ട്. രാധാകുണ്ഡവും ശ്യാമകുണ്ഡവും. അപ്പൊ ഇതില് ഈ വലിയ സ്ക്വയർ പോലെ ഇരിക്കുന്നതാണ് നമ്മുടെ രാധാകുണ്ഡം. ഇവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇരിക്കുന്ന സ്ഥലമില്ലേ, അതാണ് ശ്യാമകുണ്ഡം. അപ്പൊ രണ്ടും അടുത്തടുത്താണ്. ഈ രാധാകുണ്ഡമാണ് ഏറ്റവും ഭഗവാന് പ്രിയപ്പെട്ട, ഭഗവാന്റെ സൃഷ്ടിയിലെ ഏറ്റവും ഉന്നതത്തിൽ നിൽക്കുന്നത്. കാരണം അവിടെയാണ് കൃഷ്ണപ്രേമം കവിഞ്ഞൊഴുകുന്ന സ്ഥലമാണ് രാധാകുണ്ഡം. ഈ രാധാകുണ്ഡം ഭഗവാന്റെ ലീലകളൊക്കെ അവസാനിപ്പിച്ചു. ദ്വാപരയുഗം കഴിഞ്ഞ് കലിയുഗമൊക്കെ ആയി വർഷങ്ങൾ കഴിഞ്ഞപ്പോ ഇതെല്ലാം മൺമറഞ്ഞുപോയി, മറഞ്ഞിരിക്കുകയായിരുന്നു. രാധാകുണ്ഡം ഒന്നും ആർക്കും അറിയില്ല. കാരണം കുറെ നാള് മുഗൾസ് ഭരിക്കുകയായിരുന്നു. മുസ്ലിം ഭരണമൊക്കെ വന്നപ്പോ അവരെല്ലാം നശിപ്പിച്ച്, അതുകൊണ്ട് ഇങ്ങനെ ഒരു കുളം ഉണ്ടെന്നൊന്നും ആർക്കും അറിയില്ല. എല്ലാം ഒരു ചതുപ്പ് സ്ഥലമായിരുന്നു. ചൈതന്യ മഹാപ്രഭു ആണ് ഇത് കണ്ടുപിടിച്ചത്. ഒരുപാട് കാലം ഈ രാധാകുണ്ഡം മറഞ്ഞിരിക്കുകയായിരുന്നു, ആർക്കും അറിയില്ലായിരുന്നു. ഒരു ചെറിയ കുളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ നടന്നു പോകുമ്പോൾ ചെറിയൊരു സ്ഥലത്തൊരു കുളം. അപ്പൊ 500 വർഷങ്ങൾക്ക് മുമ്പ് ചൈതന്യ മഹാപ്രഭു ഈ സ്ഥലം കണ്ടുപിടിച്ചു. അദ്ദേഹം ഇത് കണ്ടുപിടിച്ചത്, അദ്ദേഹം അതില് കുളിച്ചു. അതിൽ കുളിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, കാരണം അത് കൃഷ്ണൻ തന്നെയാണ്. ചൈതന്യ മഹാപ്രഭു രാധാഭാവത്തിൽ വന്നതാണ്. അപ്പൊ അതിൽ കുളിച്ചപ്പോൾ അദ്ദേഹത്തിന് അതിയായ അതീന്ദ്രിയ ഭാവം ഉടലെടുത്തു. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് തന്നെയാണ് രാധാകുണ്ഡം എന്ന്. അങ്ങനെ തന്റെ ശിഷ്യന്മാരെന്ന് പറയുമ്പോൾ അത് 6 ഗോസ്വാമിമാർ. അതിലെ 6 ഗോസ്വാമിമാരില് ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഗോസ്വാമിയാണ് രൂപഗോസ്വാമി. അപ്പൊ രൂപഗോസ്വാമി, രഘുനാഥദാസ് ഗോസ്വാമി, അങ്ങനെ മറ്റ് ഗോസ്വാമിമാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ രാധാകുണ്ഡത്തെ, ഇതാണ് രാധാകുണ്ഡം, ഈ രാധാകുണ്ഡത്തെ വിപുലീകരിക്കുക. അപ്പൊ ഇപ്പം നമ്മൾ ഈ കാണുന്ന വലിയ തടാകം ഒക്കെ വരാൻ കാരണം ഈ ഗോസ്വാമിമാര് അത് പുനഃസൃഷ്ടി ചെയ്തതാണ്. ഓരോ സ്ഥലങ്ങളും
ഈ ആചാര്യന്മാര് ഇപ്പം ചൈതന്യ മഹാപ്രഭു ഇത് കണ്ടുപിടിച്ചു. കൂടാതെ നമ്മുടെ മായാപൂർ ധാമൊക്കെ കണ്ടുപിടിച്ചത് ഭക്തി വിനോദ് ഠാക്കൂറാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് വലിയ ധാമായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. അല്ല, അതിനു മുമ്പ് ഇതൊന്നും ആർക്കും അറിയില്ല, ഏത് മൺമറഞ്ഞിരുന്ന സ്ഥലങ്ങളായിരുന്നു. അപ്പൊ ഇപ്പൊ വലിയ തടാകം നമുക്ക് കാണാം അല്ലെ. അപ്പൊ ആധ്യാത്മിക ബുദ്ധിയുള്ളവർ എന്താ ചെയ്യുക? അവർ ഈ രാധാകുണ്ഡത്തിന്റെ തീരത്ത് വസിക്കാൻ ശ്രമിക്കും. ഗോവർദ്ധനത്തിന്റെ ചുവട്ടിലുള്ള രാധാകുണ്ഡം എല്ലാവരെക്കാളും ശ്രേഷ്ഠമാണ്. രാധാകുണ്ഡമാണ്, ഇത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്. ഗോവർദ്ധനത്തിന്റെ ചുവട്ടിലുള്ള രാധാകുണ്ഡം എല്ലാവരെക്കാളും ശ്രേഷ്ഠമാണ്. കാരണം അവിടെയാണ് കൃഷ്ണനോടുള്ള സ്നേഹം കവിഞ്ഞൊഴുകുന്നത്. കൃഷ്ണനും രാധയ്ക്കും തമ്മിലുള്ള നിത്യസ്നേഹത്തിന്റെ നിരവധി ഓർമ്മകളുടെ ഇടമാണ് ഇവിടം എന്നതുകൊണ്ട് വിപുലമായ ഭക്തർ രാധാകുണ്ഡത്തിൽ താമസിക്കാൻ ഇഷ്ടപ്പെടുന്നു. വൃന്ദാവനത്തിനായി സ്വയം തയ്യാറാവുക. അപ്പൊ ഇവിടെ നമ്മള് ഈ പറഞ്ഞ രാധാകുണ്ഡം ഒരുപാട് ശ്രേഷ്ഠമായിട്ട് രൂപ ഗോസ്വാമി പറയാൻ കാരണം, ഇത്രയും പ്രാധാന്യം നൽകിയിരിക്കാനുള്ള കാരണം, ഈ രാധാകുണ്ഡം കണ്ടുപിടിക്കാൻ ചൈതന്യ മഹാപ്രഭു അത്രയും മാത്രം അഭിലാഷം പ്രകടിപ്പിച്ചു. ചൈതന്യ മഹാപ്രഭുവിന് അത്രയും ഇൻട്രസ്റ്റ് ആയിരുന്നു ഈ രാധാകുണ്ഡം കണ്ടുപിടിക്കുക. അപ്പൊ ചൈതന്യ മഹാപ്രഭു അത്രയും ഇമ്പോർട്ടൻസ് ഈ രാധാകുണ്ഡത്തിന് കൊടുക്കുന്നെങ്കിൽ അതിനർത്ഥം ഈ രാധാകുണ്ഡം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് രൂപ ഗോസ്വാമിക്ക് മനസ്സിലായി. അപ്പൊ ശ്രീല രൂപ ഗോസ്വാമി രാധാകുണ്ഡത്തിന് ഇത്രയും അധികം പ്രാധാന്യം നൽകാനുള്ള കാരണം എന്തുകൊണ്ടാണ്? കാരണം ചൈതന്യ മഹാപ്രഭു അത്രമാത്രം അഭിലാഷം പ്രകടിപ്പിച്ചിരുന്നു ഈ രാധാകുണ്ഡം കണ്ടുപിടിക്കാൻ. അപ്പൊ അങ്ങനെയുള്ള ഈ രാധാകുണ്ഡത്തെ വിവേകികളായിട്ടുള്ള വ്യക്തികൾ തിരസ്കരിക്കുമോ? അതാണ് ഈ ഒരു ശ്ലോകത്തിൽ അവസാനം പറയുന്നത്. അപ്പൊ വൃന്ദാവനത്തിനായി സ്വയം തയ്യാറാവുക. തീർത്ഥാടനത്തിനായി നിങ്ങളുടെ ഹൃദയവും മനസ്സും തയ്യാറാവുക. നമ്മൾ വൃന്ദാവനത്തിൽ പോകുന്നതിന് മുമ്പ് നമ്മളുടെ ഹൃദയം മനസ്സും എല്ലാം, കാരണം വൃന്ദാവനം നമ്മൾ കണ്ണുകൊണ്ട് കാണേണ്ടതല്ല, വൃന്ദാവനം നമ്മൾ ചെവി കൊണ്ടാണ് കാണുക എന്ന് പറയും. ചെവി കൊണ്ടെന്ന് പറഞ്ഞാൽ വൃന്ദാവനം കേട്ട് മനസ്സിലാക്കുകയാണ്. ഓരോ സ്ഥലങ്ങളും നമ്മൾ ഭക്തരുമായിട്ട് പോകണം. നമ്മൾ ഒറ്റയ്ക്ക് ഫാമിലി ആയിട്ട് പോയാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. കാരണം വൃന്ദാവനം അത് മായയാൽ മൂടപ്പെട്ട് കിടക്കും. നമുക്ക് കാണുമ്പോൾ ഒന്നും മനസ്സിലാകില്ല. സാധാ ഒരു സ്ഥലമായിട്ട് തോന്നുകയുള്ളൂ, ഒരു ഗ്രാമപ്രദേശമായിട്ട് തോന്നും. നമ്മൾ എല്ലാത്തിലും കുറ്റം കണ്ടുപിടിക്കും. ഇവിടെ എല്ലാം അഴുക്കാണല്ലോ, ഇവിടെ എന്താ ചെളിയാണല്ലോ, ഇവിടെയൊക്കെ പശുക്കളാണല്ലോ, ഇതൊക്കെ എന്താണ് ഇത്ര കാണാനെന്ന് തോന്നും. പക്ഷെ അങ്ങനല്ല വൃന്ദാവനത്തെ കാണേണ്ടത്. വൃന്ദാവനത്തെ നമ്മള് ഹൃദയവും മനസ്സും നമ്മൾ തയ്യാറാക്കി തീർത്ഥാടനത്തിനായിട്ട്. നമ്മളൊരു സുഖവാസത്തിന് പോകുന്ന സ്ഥലമല്ല വൃന്ദാവനം. ഭഗവാന്റെ ലീലകൾ ആടിയ സ്ഥലമാണ് അത്. ഭക്തന്മാർക്ക് മാത്രമേ അത് റിവീൽ ചെയ്യൂ, അവർക്ക് മാത്രമേ ഭഗവാനെ അവിടെ കാണാൻ സാധിക്കൂ. നമ്മളുടെ കണ്ണിൽ മായയുടെ കർട്ടൻ വെച്ച് മൂടി വെച്ചിരിക്കും. അതുകൊണ്ട് ഭൗതികമായിട്ടുള്ള കണ്ണുകൾ കൊണ്ട് വൃന്ദാവനം കാണാൻ സാധിക്കില്ല. ഭക്തരുടെ കൂടെ പോയി അവിടെയുള്ള ഭഗവാന്റെ ലീലകൾ നമ്മൾ കേൾക്കണം. ഓരോ സ്ഥലത്തും ഭഗവാൻ ലീലകൾ ചെയ്ത ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ അവിടെ നമുക്ക് ശിക്ഷാ ഗുരുക്കന്മാരുടെ കൂടെ പോവുകയാണെങ്കിൽ അവര് നമുക്ക് പറഞ്ഞു തരും, ഈ സ്ഥലത്ത് എങ്ങനെയാണ് ഭഗവാന്റെ ഏത് ലീലയാണ് നടന്നത് എന്നുള്ള ഓരോ ലീലകൾ. അങ്ങനെ നമ്മൾ ചെവിയിലൂടെ അത് ഹൃദയത്തിലേക്ക് കയറി ആ ഹൃദയം കൊണ്ടാണ് വൃന്ദാവനത്തെ കാണേണ്ടത്. നമ്മളുടെ ഭൗതികമായിട്ടുള്ള ചർമ്മ ചക്ഷുഷു കൊണ്ടല്ല കാണേണ്ടത്. പുസ്തകങ്ങൾ, പ്രാർത്ഥനകൾ എന്നിവ വായിച്ചുകൊണ്ട്. അപ്പൊ നമ്മൾ ഇപ്പം കുറെ കേൾക്കണം. നമ്മളിപ്പോ ഒരു സ്ഥലം വേറൊരു രാജ്യത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ രാജ്യത്തെ കുറിച്ച് നമ്മൾ ആദ്യം കേൾക്കും. അവിടെ എങ്ങനെയാണ്, അവിടെയുള്ള ആൾക്കാർ എങ്ങനെയാണ്, അവിടുത്തെ കണ്ടീഷനൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടാണ് നമുക്ക് താല്പര്യം തോന്നി പോകുന്നത്. അതുപോലെ വൃന്ദാവനത്തെ കുറിച്ച് നമ്മൾ കേൾക്കണം, ആചാര്യന്മാരിൽ നിന്ന് കേൾക്കണം, നമ്മള് പ്രാർത്ഥനകളിലൂടെ കേൾക്കണം, നമ്മള് പുസ്തകങ്ങൾ വായിക്കണം. അങ്ങനെ വായിച്ചുകൊണ്ട് നമ്മൾ വൃന്ദാവനത്തെ മനസ്സിലാക്കണം. അപരാധങ്ങൾ ഒഴിവാക്കണം. നമ്മൾ ഈ 10 അപരാധങ്ങൾ, നാമാപരാധങ്ങൾ പറഞ്ഞു. അപ്പൊ അപരാധമില്ലാതെ, കാരണം വൃന്ദാവനത്തില് നമ്മൾ എന്തെങ്കിലും അപരാധം ചെയ്താൽ അത് 100 മടങ്ങാണ് ആ അപരാധത്തിന്റെ ഫലം നമുക്ക് വരാൻ പോവുക. അതുപോലെ നമ്മൾ എന്തെങ്കിലും ഭക്തിയുത സേവനങ്ങൾ വൃന്ദാവനത്തിൽ വെച്ച് ചെയ്താൽ അതിന്റെ ഫലവും 100 മടങ്ങ് ഫലമാണ് നമുക്ക് അവിടെ വെച്ച് കിട്ടുക. അപ്പൊ നമ്മള് അപരാധം ചെയ്യാതെ ഏറ്റവും പ്രശ്നമുള്ള അപരാധം ഏതാണ്? 10 അപരാധങ്ങളിൽ ആദ്യം പറയുന്ന അപരാധം എന്താണ്? വൈഷ്ണവ അപരാധം. വൈഷ്ണവ അപരാധം അല്ലെ.
വൈഷ്ണവരെ, ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്ന ഭക്തന്മാരെ നമ്മള് അവഗണിക്കുക, അവരെ അവജ്ഞയോടെ കാണുക, അവരെ കുറിച്ച് കുറ്റം പറയുക, അതൊക്കെ അപരാധമാണ്. നമുക്ക് നമ്മൾ ഇതുവരെ വളർന്ന സാഹചര്യവും നമ്മളുടെ ഈ സമൂഹത്തിന്റെ ഒരു നടപ്പ് വെച്ചിട്ട് ചുമ്മാതെങ്കിലും നമ്മൾ എന്തെങ്കിലും കളിയാക്കിയൊക്കെ പറയും അല്ലെ. ഓ അവരങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പൊ നമ്മൾ പറയും ഞാൻ കളിയായിട്ട് പറഞ്ഞ ഒന്നും വിചാരിച്ചു പറഞ്ഞ, അതുപോലും അപരാധമാണ്. നമ്മൾ കളിക്ക് പോലും അങ്ങനെ തമാശയ്ക്ക് പോലും ആരെയും കുറ്റപ്പെടുത്തി സംസാരിക്കാൻ പാടില്ല. അത് അവര് കേൾക്കണില്ലായിരിക്കും. നമ്മളെ കൂടുള്ളവര് ഒരു ഫ്രണ്ട്സുമായിട്ട് നമുക്ക് ചിരിക്കാൻ വേണ്ടി പറയുന്നതായിരിക്കും. പക്ഷെ അത് അപരാധമായിട്ട് ഭഗവാൻ അത് സഹിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് വൈഷ്ണവ അപരാധം അവിടെ വൃന്ദാവനത്തിൽ പോകുമ്പോൾ നമ്മൾ അപരാധം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതത്ര മടങ്ങ് നമ്മളെ അഫക്റ്റ് ചെയ്യും. കാരണം നമ്മളുടെ ഭക്തി തന്നെ ഇല്ലാതായി പോകും. അപ്പൊ വൃന്ദാവനത്തിൽ പോകുന്നതിന് മുമ്പ് നമ്മൾ ഹൃദയവും മനസ്സും അതിന് തയ്യാറാക്കുക, കൂടുതൽ വൃന്ദാവനത്തെ കുറിച്ച് കേൾക്കുക, നമ്മളുടെ ഉള്ളിൽ അത്രയും ആഗ്രഹം വരുത്തുക, എനിക്ക് വൃന്ദാവനത്തിൽ പോകണം. ഭഗവാന്റെ ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലമാണ്, അത്രയും പുണ്യ സ്ഥലമാണ്. അപ്പൊ ശരിക്കും വൃന്ദാദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ നമുക്ക് അവിടെ കയറാൻ പറ്റൂ എന്ന് പറയും. ആ വൃന്ദാദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, രാധാറാണിയുടെയും അനുഗ്രഹം ഉണ്ടെങ്കിലേ നമുക്ക് അവിടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിക്കും. അപ്പൊ അപരാധമില്ലാതെ നമ്മള് വൃന്ദാവനത്തിൽ പോകണം. അപ്പൊ ധാമിനെ സേവിക്കാനുള്ള വഴികൾ. അപ്പൊ ആ ധാമിനെ കുറിച്ച് ഓർക്കുക, ആ ധാമിനെ മഹത്വവൽക്കരിക്കുക, ധാമിനെ വൃത്തിയാക്കുക, മനോഹരമാക്കുക. അപ്പൊ ധാമില് സേവ ചെയ്യുക. നമ്മൾ അവർക്ക് അവിടെ സേവ ചെയ്യാനായിട്ട് പല അവസരങ്ങളുണ്ട്. നമുക്കവിടെ വൃത്തിയാക്കാനായിട്ട് ചെയ്യുക. അതൊക്കെ വലിയ വലിയ ഒരുപാട് ഗുണം ചെയ്യും നമുക്ക്. അപ്പം ഈ ധാമിനെ സേവ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ധാമിനെ കുറിച്ച് ഓർക്കുക. ഓരോ സ്ഥലത്തും ധാമിലുള്ള ഓരോ സ്പോട്ടിലെത്തുമ്പോൾ നമ്മൾ അവിടെ ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള പല ലീലകൾ നടന്നു. ഇപ്പൊ ഗോവർദ്ധനത്തിൽ ചെല്ലുമ്പോൾ ഗോവർദ്ധന ലീല ഓർക്കാം, രാധാകുണ്ഡത്തിൽ ചെല്ലുമ്പോൾ രാധാകുണ്ഡത്തിന്റെ ലീലകൾ ഓർക്കാം. അങ്ങനെ പിന്നെ ഓരോ വനത്തിൽ ചെല്ലുമ്പോൾ ഭഗവാന്റെ ലീലകൾ ഓർക്കാം. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ ലീലകൾ നടന്നിട്ടുള്ള, നമ്മളെ ഭഗവാൻ ഉരലില് കെട്ടിയ ദാമോദര ലീല നടന്ന സ്ഥലം. അപ്പൊ അവിടെ ചെന്ന് നമ്മൾ അത് ഓർക്കുക, ഭഗവാന്റെ ലീലയെ കുറിച്ച് നമ്മൾ ഓർക്കുക, അത് കേൾക്കുക, അതൊക്കെ ധാമനെ സേവ ചെയ്യുക. കൂടാതെ ആ ലീലകളും ആ സ്ഥലത്തെയും നമ്മൾ മഹത്വവൽക്കരിക്കുക. അവിടെയുള്ള വ്രജവാസികളെയും നമ്മൾ മഹത്വവൽക്കരിക്കുക. അവിടെയുള്ള വ്രജവാസികളെ നമ്മൾ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. നമുക്ക് കാണുമ്പോ തെറ്റായിട്ട് നമ്മളുടെ കണ്ണില് ഭൗതികമായിട്ടുള്ള രീതിയിൽ തോന്നും. പക്ഷേ അവരെല്ലാം രാധാറാണിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ആ ധാമില് ജന്മം എടുക്കുക എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഓരോ ചെറിയ പ്രാണികൾ പോലും അത്രയും ഉയർന്നവരാണ്. നമ്മളെക്കാളൊക്കെ ഒരുപാട് ഉയർന്നതാണ് ആ ഓരോ ആത്മാവും. അപ്പോ അവിടെയുള്ള വ്യക്തികളെ നമ്മൾ ഒരിക്കലും കുറ്റപ്പെടുത്തിയാൽ അത് അപരാധമായി മാറും. ഭഗവത് ഭക്തര് മാത്രമല്ല, വ്രജവാസികളും എന്ന് പറയുമ്പോൾ അത് ഭഗവാനെ ഏറ്റവും പ്രിയം. നമുക്ക് കാണുമ്പോൾ അവര് സാധാരണ ആൾക്കാരായിട്ടായിരിക്കും തോന്നുക, പക്ഷെ അവരെല്ലാം ഒരുപാട് ഉയർന്ന തലത്തിലുള്ള വ്യക്തികളാണ്. അവിടെയുള്ള ഓരോ മൃഗങ്ങൾ, ഓരോ പ്രാണികൾ എല്ലാം ഉയർന്നവരാണ്. അപ്പൊ അവിടെ ഉള്ളവരെ നമ്മൾ മഹത്വവൽക്കരിക്കണം. അവിടെ ധാമിനെ വൃത്തിയാക്കാനുള്ള സേവ ചെയ്യുക, പിന്നെ ധാം മനോഹരമാക്കുക. ഡാമിൽ ഒരിക്കലും നമ്മൾ വേസ്റ്റ് ഒന്നും ഇടരുത്. നമുക്കതൊരു ശീലമാണ്. നമുക്ക് എന്ത് കിട്ടിയാലും എന്തെങ്കിലും കഴിച്ചിട്ട് നമ്മളിപ്പോ എവിടെ പോയാലും അതാണല്ലോ. ഇപ്പൊ ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് സ്പോട്ടിൽ പോയാൽ അവിടെ ഫുൾ പ്ലാസ്റ്റിക് ആണ് കാണുന്നത്. അങ്ങനെ പ്ലാസ്റ്റിക് ഒന്നും വലിച്ചെറിയാതിരിക്കുക, ഡാമിനെ വൃത്തിയാക്കുക, മനോഹരമാക്കുക. ഇതാണ് നമ്മളുടെ ഈ ഒരു അധ്യായം, ഈ ഒരു ശ്ലോകം. 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന ശ്രേണി ഏതൊക്കെയാണ്? ശ്രേണി പുതിയ ബാച്ചിലുള്ളവർക്ക് ആർക്കെങ്കിലും പറയാമോ? വൈകുണ്ഠം, ഹരികൃഷ്ണ, വൈകുണ്ഠം, മധുര, വൃന്ദാവനം, ആ ഗോവർദ്ധനം, രാധാകുണ്ഠം. രാധാകുണ്ഠം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇതിലെ ചോദ്യങ്ങൾ എന്താണെന്ന് നോക്കാം. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് ശ്രീ രാധാ മദന മോഹന, ഇവിടെ ഭഗവാന്റെ 3 വിഗ്രഹങ്ങളാണ്. ഈ 3 വിഗ്രഹങ്ങളും വളരെ ശ്രേഷ്ഠമായിട്ടുള്ള, ഫേമസ് ആയിട്ടുള്ള അവിടുത്തെ ക്ഷേത്രങ്ങളാണ്. രാധാ മദൻ മോഹൻ, രാധാ ഗോവിന്ദദേവ്, രാധാ ഗോപിനാഥ്.
ചില ചോദ്യങ്ങൾ. വ്യത്യസ്ത ആത്മീയ സ്ഥലങ്ങളുടെ ശ്രേണി പട്ടികപ്പെടുത്തുക. അതാണ് ഇപ്പൊ മാതാജി പറഞ്ഞത്. എന്താണ്? വൈകുണ്ഠം, മധുര, വൃന്ദാവനം, ഗോവർദ്ധനം, രാധാകുണ്ഡം. അല്ലെ? ശ്രീല രൂപ ഗോസ്വാമി എന്തുകൊണ്ടാണ് രാധാകുണ്ഡത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയത്? എന്തുകൊണ്ടാ ചൈതന്യ മഹാപ്രഭു അവിടെ രണ്ടാമതെടുത്തു വൃത്തിയാക്കി? അത് കണ്ടുപിടിക്കാൻ ചൈതന്യ മഹാപ്രഭു അത്രയും അഭിലാഷം പ്രകടിപ്പിച്ചു. അത്രയും ഇമ്പോർട്ടൻസ് ആണ് ചൈതന്യ മഹാപ്രഭു ആ ഒരു സ്ഥലത്തിന് കൊടുത്തത്. കാരണം അത് കണ്ടുപിടിക്കണം, ശ്രീ രാധാകുണ്ഡം എവിടാന്ന് കണ്ടുപിടിക്കണം. അത് കൂടാതെ അവരെ അത് കണ്ടുപിടിച്ചതിന് ശേഷം അവരോടടുത്ത് ഗോസ്വാമിമാരടുത്ത് അത് ഉദ്ധരിക്കാനായിട്ട്, പുനരുദ്ധാരണം ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പോ അത്രയും ഇമ്പോർട്ടൻസ് ചൈതന്യ മഹാപ്രഭു കൊടുത്തത് കൊണ്ട് ആണ് അത്രയും പ്രാധാന്യം രൂപ ഗോസ്വാമി നൽകിയിരിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? അറ്റൻഡൻസ് ലിങ്ക് ഇതിൽ ഇട്ടിട്ടുണ്ട്. അറ്റൻഡൻസ് പുതിയ ബാച്ചിലുള്ളവർ മാത്രം അറ്റൻഡൻസ് മാർക്ക് ചെയ്താൽ മതി. നമുക്കിനി 2 ശ്ലോകങ്ങളൂടെ ഉള്ളൂ. ഇപ്പം 40 ആയതേ ഉള്ളൂ അല്ലേ? അപ്പൊ നമുക്ക് ഒരു ശ്ലോകം കൂടെ നോക്കിയാലോ? ഓക്കെ. ഹരേ കൃഷ്ണ. ഇതില് സംശയം ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത ശ്ലോകം കൂടെ നോക്കാം. ലെവൽ 2 തീരാറായോ മാതാജി? ഒരു ക്ലാസ് കൂടെ ഉള്ളു അല്ലേ? ഓക്കെ. 2 ക്ലാസ്സും കൂടെ ഉണ്ട് മാതാജി. ഓക്കെ. അപ്പൊ 17 അല്ലല്ല 18ാമത്തെ അധ്യായമാണ് ഇന്ന്. തീരില്ല. ലാസ്റ്റ് അധ്യായം കുറച്ച് കൂടുതലുണ്ടല്ലോ. അപ്പൊ തീരില്ല. അടുത്ത ശനിയാഴ്ചയോടുകൂടി തീരുമായിരിക്കും മാതാജി. ഓക്കെ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇനി അടുത്ത ശ്ലോകം കൂടെ നോക്കാം. 10ാമത്തെ ശ്ലോകം. അപ്പോ ഇന്ന് ഈ ശ്ലോകം കൂടെ തീർന്നാൽ നാളെ കൊണ്ട് നമ്മളുടെ ഉപദേശാമൃതം തീരും. അത് കഴിഞ്ഞ് ഈശോപനിഷത്തായിരിക്കും നമ്മൾ കാണുക. 10ാമത്തെ ശ്ലോകം. അപ്പൊ 10ാമത്തെ ശ്ലോകം മനുഷ്യരാശിയുടെ വ്യത്യസ്ത രീതികളുടെ ശ്രേണിയാണ് പറയുന്നത്. 9ാമത്തെ ശ്ലോകം ഓരോ സ്ഥലത്തിന്റെ ശ്രേണിയാണ് പറഞ്ഞത്. ഇനി 10ാമത്തെ ശ്ലോകം പറയുന്നത് മനുഷ്യരാശിയുടെ ശ്രേണി. അപ്പൊ പലതരം മനുഷ്യര് തന്നെ പല രീതിയിൽ കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്, പല അവബോധമുള്ള ആൾക്കാരാണ്. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യരാശിയുടെ വ്യത്യസ്ത രീതിയിലുള്ള ശ്രേണി, സൃഷ്ടിയിലെ വിവിധ തരം മനുഷ്യരുടെ ശ്രേണിയെ കുറിച്ചാണ് 10ാമത്തെ ശ്ലോകം വിവരിക്കുന്നത്. കൂടാതെ രാധാകുണ്ഡം ഏറ്റവും ഉയർന്ന മനുഷ്യരുടെ വാസസ്ഥലമാണ്. ശ്രേണിയിൽ ഏറ്റവും ഉയർന്ന വ്യക്തികൾ താമസിക്കുന്ന സ്ഥലം അത് രാധാകുണ്ഡമായിരിക്കുമെന്ന് പറയും. അപ്പൊ നമുക്ക് നോക്കാം. കർമ്മിഭ്യ പരിതോ ഹരേ പ്രിയതയാ വ്യക്തിയയുർജ്ഞാനിനാസ് തേഭ്യോ ജ്ഞാന വിമുക്ത ഭക്തി പരമാ പ്രേമൈകനിഷ്ഠസ്തദാ തേഭ്യസ്താ പശുപാല പങ്കജദൃശസ് താഭ്യോപി സാരാധികാ പ്രേഷ്ടത്വത് ഇയതദീയ സരസി താം നശ്രയേത് കാകൃതി കർമ്മിഭ്യ പരിതോ ഹരേ പ്രിയതയാ വ്യക്തിയയുർജ്ഞാനിനാസ് തേഭ്യോ ജ്ഞാന വിമുക്ത ഭക്തി പരമാ പ്രേമൈകനിഷ്ഠസ്തദാ തേഭ്യസ്താ പശുപാല പങ്കജദൃശസ് താഭ്യോപി സാരാധികാ പ്രേഷ്ടത്വതീയ സരസി താം നശ്രയേത് കാകൃതി. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ മനുഷ്യരാശിയുടെ ശ്രേണിയെ കുറിച്ച് പറയുന്നു. അപ്പൊ ശ്രദ്ധിച്ചു കേട്ടാണ്. അപ്പൊ ഇവിടെ പറയുന്ന ആരൊക്കെയാണ്? എല്ലാത്തരം ഫലപ്രാപ്തിയുള്ള തൊഴിലാളികളിലും, അതായത് ഫലമുളവാക്കുന്ന കർമ്മങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവർ, അവരെ കുറിച്ചാണ് പറയുന്നത്. ഫലം പ്രതീക്ഷിച്ച് കർമ്മം ചെയ്യുന്ന ആൾക്കാർ, അവരെ വിളിക്കുന്ന എന്ത് പേരിലാ?
കർമ്മികൾ എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്താലും എനിക്ക് അതിന് റിസൾട്ട് കിട്ടണം, എനിക്ക് എന്ത് കിട്ടും എന്ന് ആരെടുത്ത് ഇപ്പൊ ഒരു വ്യക്തിയെ കാണുമ്പോൾ തന്നെ ഇയാളിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടും എന്ന് അറിഞ്ഞാലേ അത് ചിന്തിച്ചിട്ടേ ഒരു വ്യക്തിയുമായിട്ട് അവരെ ഇടപെടുക പോലും ഉള്ളൂ. അപ്പൊ എനിക്ക് എന്ത് കിട്ടും, എന്ത് ഫലം കിട്ടും എന്ന് ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർ. അവരെക്കാൾ പരമപുരുഷോത്തമനായ ഹരി കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, അവരെക്കാൾ ഉയർന്ന മൂല്യമുള്ള ആൾക്കാർ ആരെയാണ്? ഭഗവാൻ അവരെക്കാൾ ഇഷ്ടമുള്ളത് ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം നേടിയവരെയാണ് എന്ന് ശാസ്ത്രം പറയുന്നു. അപ്പൊ കർമ്മികളെക്കാൾ, ഫലപ്രാപ്തിയുള്ള തൊഴിൽ ചെയ്യുന്നവരെക്കാൾ അല്ലെങ്കിൽ ഫലം പ്രതീക്ഷിച്ച് കർമ്മം ചെയ്യുന്നവരെക്കാൾ ഭഗവാന് കൂടുതൽ പ്രിയപ്പെട്ടത് ആരെയാണ്? ജ്ഞാനികളെയാണ്. ജ്ഞാനികൾ എന്ന് പറഞ്ഞാൽ അവർ കുറച്ചുകൂടെ ഉയർന്ന, അവര് ഈ ഭൗതിക ലോകത്തിലുള്ള ഫലത്തെ അവരെ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ തങ്ങൾ ഇതിനും അപ്പുറമുള്ള ആരോ ആണെന്ന് അവര് മനസ്സിലാക്കി. നമ്മൾ ആത്മാവാണ്, ശരീരമല്ല എന്ന് മനസ്സിലാക്കി ആ ജീവിതത്തിന് കുറച്ചുകൂടെ മൂല്യങ്ങൾ മനസ്സിലാക്കിയ ആൾക്കാരാണ്. ഉന്നത മൂല്യത്തെക്കുറിച്ച് ജ്ഞാനം നേടിയവരാണ് ജ്ഞാനികൾ. അവരാണ്. അപ്പം കർമ്മികളെക്കാൾ ശ്രേഷ്ഠം ആരാണ്? ജ്ഞാനികൾ. അതാണ് രണ്ടാമത് പറയുന്നത്. ഇനി ജ്ഞാനമാർഗത്തിൽ അങ്ങനെ മുന്നേറിയ അനേകം ജനങ്ങളിൽ ജ്ഞാനം കൊണ്ട് മോചനം ലഭിച്ച ഒരാൾ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു എന്ന് വരാം. അതായത് ഒരുപാട് ജ്ഞാനികൾ, ഈ ജ്ഞാനികളായിട്ടുള്ള വ്യക്തികൾക്ക് താൻ ശരീരമല്ല ആത്മാവാണെന്നൊക്കെ മനസ്സിലായി. ഈ ഭൗതികമായിട്ടുള്ള സന്തോഷമല്ല, അതിനപ്പുറമുള്ള സന്തോഷമാണെന്നൊക്കെ മനസ്സിലായി. പക്ഷെ ആരാണ് പരമദിവ്യോത്തമ പുരുഷനെന്നോ ഈശ്വരൻ ആരാണ്, നമ്മൾ ഭഗവാന്റെ അംശമാണെന്നോ ഇതൊന്നും അവർക്കറിയില്ല. അവരെ സംബന്ധിച്ച് ചിലപ്പം അവ്യക്ത ബ്രഹ്മമായിരിക്കും അവരെ സംബന്ധിച്ചെല്ലാം. അപ്പം ഈ ഭൗതികതയിൽ നിന്ന് മുക്തി നേടി ബ്രഹ്മത്തിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും ജ്ഞാനികൾ. അവർ കർമ്മികളെക്കാൾ ബെറ്ററാണ്. അപ്പൊ കർമ്മികളെക്കാൾ ഭഗവാൻ ഇഷ്ടപ്പെടുന്നവര് ജ്ഞാനികളെയാണ്. എന്നാൽ ബഹുനാം ജന്മനാമന്തേ, അനേകം ജന്മങ്ങൾക്ക് ശേഷം ജ്ഞാനിയായിട്ടുള്ള ഒരുവൻ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടും. ഒരാൾ ഭക്തിയുത സേവനം സ്വീകരിക്കും, അവൻ ജ്ഞാനിയേക്കാൾ ശ്രേഷ്ഠനാണ്. അപ്പൊ കർമ്മിയേക്കാൾ ശ്രേഷ്ഠനാണ് ജ്ഞാനി, ജ്ഞാനിയേക്കാൾ ശ്രേഷ്ഠൻ ആരാണ്? ഭക്തിയുത സേവനം ചെയ്യുന്ന ഭക്തനാണ് ജ്ഞാനിയേക്കാൾ ശ്രേഷ്ഠൻ. മൂന്നെണ്ണം മനസ്സിലായല്ലോ. ഓക്കെ, ഇനി അടുത്തത് ഒരാൾ ഭക്തിയുത അവർ മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠനാണ്. എന്നിരുന്നാലും യഥാർത്ഥത്തിൽ പ്രേമം നേടിയ ഒരാൾ കൃഷ്ണനോടുള്ള ശുദ്ധമായ സ്നേഹം അവനേക്കാൾ ശ്രേഷ്ഠമാണ്. അപ്പൊ ഈ ഭക്തരെക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്, ഭക്തിയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഏതവസ്ഥയാണ്? നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ ഭക്തിയിലെ പല ഘട്ടങ്ങളുണ്ടല്ലേ, ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ. അതിൽ ഏറ്റവും അവസാനം പ്രേമം. ആ പ്രേമഭക്തി അല്ലെ, ആ പ്രേമഭക്തി ഉള്ള വ്യക്തിയാണ് ഭക്തരിൽ ഏറ്റവും ഉയർന്നത്. അപ്പൊ ഈ ഭക്തരെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളത് ആരാണ്? പ്രേമഭക്തി എത്തിയ ഭക്തന്മാർ, പ്രേമം നേടിയ വ്യക്തികൾ. അപ്പൊ വിശുദ്ധമായ പ്രേമം കൈവരിച്ചവൻ ഭക്തിയുത സേവനം ചെയ്യുന്ന ഭക്തനേക്കാൾ ഉയർന്നവനാണ്. കൃഷ്ണനിൽ പ്രശുദ്ധ പ്രേമം സിദ്ധിച്ചവരിൽ വെച്ച്, ഇനി ഇവരിൽ വെച്ച് ഏറ്റവും ഉയർന്നത് ആരാണ്? ദിവ്യ ഗോപാല ബാലനായ കൃഷ്ണനെ സർവാത്മനാ ശരണം പ്രാപിച്ച ഗോപികളാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇനി പ്രേമഭക്തി ഉള്ളവരിൽ ഏറ്റവും അവരെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളത്, പ്രേമഭക്തി ഉള്ളവരിൽ ശ്രേഷ്ഠമായി നിൽക്കുന്നത് ആരാണ്? ഗോപികളാണ്, ഗോപിമാർ. എന്തുകൊണ്ടാണ് ഗോപിമാരാണ് ശ്രേഷ്ഠം എന്ന് പറയാൻ കാരണം? അവരെല്ലാ വികസിത, എല്ലാ പ്രേമഭക്തിയുള്ള ഭക്തരെക്കാളും ഉയർന്നതാണ് ഗോപിമാർ. കാരണം അവരെപ്പോഴും ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്നു. കാരണം അവർക്ക് സർവാത്മന ഭഗവാനെ പൂർണ്ണമായി ശരണം പ്രാപിച്ചവരാണ് ഗോപിമാർ. അവർക്ക് സ്വന്തം ഇന്ദ്രിയ തൃപ്തിയേക്കാൾ ഭഗവാന്റെ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ് ഗോപിമാർ. ഇനി ഗോപിമാരിൽ, എല്ലാ ഗോപികളിൽ വെച്ച് കൃഷ്ണൻ ഏറ്റവും പ്രിയപ്പെട്ടത് ആരാണ്? രാധാറാണി. ഹരേ കൃഷ്ണ. അപ്പൊ രാധാറാണിയാണ് ഏറ്റവും ഔന്നിത്യത്തിൽ നിൽക്കുന്നത്. ഗോപിമാരിൽ ശ്രീമതി രാധാറാണിയാണ് കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടത്. അവളുടെ കുണ്ഠം, ഇപ്പൊ രാധാറാണിയുടെ തടാകമാണ് രാധാകുണ്ഠം. അപ്പൊ ഗോപിമാരിൽ ഏറ്റവും പ്രിയങ്കരനായ കൃഷ്ണനെ പോലെ തന്നെ വളരെ പ്രിയപ്പെട്ടതാണ്
രാധാകുണ്ഡം. അപ്പൊ ആ രാധാറാണി ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികളുടെ ശ്രേണിയാണ് നമ്മൾ പറഞ്ഞത്. കർമ്മികളെക്കാൾ ശ്രേഷ്ഠരാണ് ജ്ഞാനി. അങ്ങനെ അനേകം ജ്ഞാനികളിൽ നിന്ന് ഒരു വ്യക്തി ഭക്തിയുത സേവനം ചെയ്യും. ആ ഭക്തനാണ് ജ്ഞാനിയേക്കാൾ ശ്രേഷ്ഠൻ. എന്നാൽ ആ ഭക്തനിൽ ഏറ്റവും ഉയർന്നത് പ്രേമഭക്തിയുള്ള വ്യക്തിയാണ്. ആ പ്രേമഭക്തിയുള്ളവരിൽ ഔന്നത്യത്തിൽ നിൽക്കുന്നത് ഗോപിമാരാണ്. ഇനി ഗോപിമാരിൽ ഏറ്റവും ഔന്നത്യത്തിൽ നിൽക്കുന്നത്, ഏറ്റവും ശ്രേഷ്ഠയായിട്ടുള്ളത് അത് ശ്രീമതി രാധാറാണി. അപ്പൊ ഭഗവാൻ അത്രയും പ്രിയപ്പെട്ട രാധാറാണിയുടെ കുണ്ഠം, രാധാകുണ്ഡം ഭഗവാന് രാധാറാണിയെ പോലെ പ്രിയപ്പെട്ടതാണ്. ഭഗവാൻ എങ്ങനെയാണോ രാധാറാണിയോട് ഉള്ള പ്രിയപ്പെട്ടത്, ഭഗവാന് രാധാറാണി എത്രമാത്രം പ്രിയപ്പെട്ടതാണോ അത്രമാത്രം രാധാറാണിയുടെ കുണ്ഠമായിട്ടുള്ള രാധാകുണ്ഡവും ഭഗവാന് പ്രിയപ്പെട്ടതാണ്. അങ്ങനെ ഇരിക്കെ ആ രാധാകുണ്ഡത്തിൽ താമസിച്ച് ആനന്ദം അനുഭവിക്കുന്ന ഭക്തിഭാവങ്ങളാൽ നിർഭരരായ ആത്മീയ ശരീരത്തോടു കൂടി ആ രാധാകൃഷ്ണന്മാരുടെ പ്രേമ സേവനത്തിൽ എല്ലാ ഭഗവാന്റെ തന്നെ ലീലകളുണ്ട്. അഷ്ടകാലീയ ലീല. അഷ്ടകാലീയ ലീല എന്ന് പറഞ്ഞാൽ 8 സമയങ്ങളിൽ ഭഗവാൻ ലീലകളാടും. ഈ ലീലകളിലെല്ലാം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശ്രീ രാധാ ഗോവിന്ദന്മാരുടെ പ്രേമ സേവനത്തിൽ ആരാണ് നിമഗ്നരാകാതിരിക്കുക? തീർച്ചയായിട്ടും ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ഭാഗ്യവാന്മാർ രാധാകുണ്ഡത്തിൽ അരികിലിരുന്ന് പ്രേമഭക്തി സേവനം നിർവഹിക്കുന്നവരാണ്. അപ്പൊ ഈ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തി രാധാകുണ്ഡത്തിൽ ഇരുന്ന് ഭഗവത് സേവനം ചെയ്യുന്നവരാണ് ഏറ്റവും ഉയർന്നത്. കാരണം ആ രാധാകുണ്ഡം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയായിട്ടുള്ള രാധാറാണിയുടെ കുണ്ഡമാണ്. അപ്പൊ ഭഗവാന് രാധാറാണിയോട് എത്ര പ്രിയപ്പെട്ടതാണോ അത്രമാത്രം ഭഗവാന് പ്രിയപ്പെട്ടതാണ് ആ രാധാകുണ്ഡം. അപ്പൊ ആ രാധാകുണ്ഡത്തിന്റെ അരികിലാണ് ഭഗവാനും രാധാറാണിയും രാധാകൃഷ്ണന്മാരുടെ അഷ്ടകാലീയ ലീലകൾ, എല്ലാ ദിവസവും ദൈനംദിന വിനോദങ്ങളായിട്ടുള്ള അഷ്ടകാലീയ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലമാണ് ഈ രാധാകുണ്ഡം. ആ രാധാകുണ്ഡത്തിൽ സേവ ചെയ്യുന്ന വ്യക്തിയാണ് ഏറ്റവും ഭാഗ്യവാന്മാർ. തീർച്ചയായിട്ടും ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ഭാഗ്യവാന്മാർ രാധാകുണ്ഡത്തിനരികിൽ പ്രേമഭക്തി സേവനം നിർവഹിക്കുന്നവരാണ്. രാധാകുണ്ഡത്തിൽ ഇരുന്ന് പ്രേമഭക്തി സേവനം ചെയ്യുന്നവരാണ്. അങ്ങനെയുള്ളവരാണ് ഏറ്റവും പ്രിയപ്പെട്ടവർ. അപ്പൊ ആ ശ്രേണിയെ നമ്മൾ കണ്ടു. കർമ്മികളെക്കാൾ ഉയർന്നത് ജ്ഞാനികൾ, ജ്ഞാനികളെക്കാൾ ഉയർന്നത് ഭക്തർ, ഭക്തരിൽ ഏറ്റവും ഉയർന്നത് പ്രേമഭക്തി ഉള്ളവർ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എങ്ങനെ പുരോഗമിക്കാമെന്ന് കാണിക്കുന്നു. കർമ്മിയേക്കാൾ ഉയർന്നത് ജ്ഞാനി, ജ്ഞാനിയേക്കാൾ ഉയർന്നത് ഭക്ത. ആത്മീയ പരിണാമം. നമ്മുടെ സ്ഥാനം നമ്മുടെ ആഗ്രഹങ്ങളെ സൂചിപ്പിക്കുന്നു. അതനുസരിച്ച് കൃഷ്ണൻ നമുക്ക് പ്രതിഫലം നൽകുന്നു. അതാണ് യേ യഥാമാ പ്രപദ്യന്തെ താം സദൈവ ഭജാമ്യഹം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഭഗവാനെ എങ്ങനെയാണോ സമീപിക്കുന്നത് അതനുസരിച്ച് നമുക്ക് ഫലം കിട്ടുകയാണ്. ഇപ്പം നമ്മൾ ഭഗവാനെ സമീപിക്കുന്ന, ഞാൻ എന്തെങ്കിലും കർമ്മം ചെയ്ത് എനിക്ക് ഫലം കിട്ടണം എന്ന് ആഗ്രഹിച്ചാണ് ഭഗവാന്റെ അടുത്ത് പോകുന്നതെങ്കിൽ അതുപോലെ നമുക്ക് ഫലം കിട്ടും. എന്നാൽ നമുക്ക് അതല്ല, എനിക്ക് ഇതിലുപരിയായിട്ട് ഞാൻ ആത്മാവാണ്, എനിക്ക് ബ്രഹ്മത്തിൽ ലയിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, എനിക്കും ഈശ്വരനാകണം എന്നുള്ള ആഗ്രഹം വരുവാണ്, ശരി അതുപോലെ ആയിക്കോട്ടെ, നീ ബ്രഹ്മത്തിൽ ലയിക്കട്ടെ എന്ന് ഭഗവാൻ അനുഗ്രഹിക്കുന്നു. ഇനി അതല്ല, എനിക്ക് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ സേവിക്കാനാണ് ആഗ്രഹമെങ്കിൽ ആ രീതിയിൽ ഭഗവാൻ നമ്മളെ പ്രതിഫലം തരുന്നു. അപ്പം ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് കർമ്മിക്കാൾ ജ്ഞാനിയാണ്, ജ്ഞാനിയേക്കാൾ ഭക്തരാണ് ഔന്നത്യത്തിൽ നിൽക്കുന്നത്. ഈ ഭക്തന്മാരില് പ്രേമഭക്തിയുള്ളവർ, പ്രേമഭക്തരില് ഗോപിമാർ, ഗോപിമാരില് രാധാറാണി. ഇനി ആ രാധാറാണിയെ പോലെ തന്നെ രാധാകുണ്ഡവും ഭഗവാന് പ്രിയപ്പെട്ടതാണ്. അപ്പം പ്രപഞ്ചത്തിലെ ഏറ്റവും ഭാഗ്യവാന്മാരായിട്ടുള്ള വ്യക്തി ആരാണ്? രാധാകുണ്ഡത്തിൽ പ്രേമഭക്തി സേവനം ചെയ്യുന്ന ഭക്തരാണ് ഏറ്റവും ഭാഗ്യവാന്മാരായിട്ടുള്ള വ്യക്തികൾ. നമുക്ക് രാധാകുണ്ഡത്തിൽ പോയാൽ അവിടെ അങ്ങനെയുള്ള ഭക്തരെ കാണാം. അപ്പൊ നമുക്ക് അവരെയൊക്കെ അത്രയും ബഹുമാനത്തോടെ, അത്രയും ഭക്തിയോടുകൂടി നമുക്ക് മനസ്സുകൊണ്ട് അവരെ ഇതൊക്കെ ഓർക്കാം. നമ്മൾ ഇനി വൃന്ദാവനത്തിൽ പോകുമ്പോ നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങൾ, ഇപ്പൊ ഈ നമ്മൾ പുസ്തകത്തിലൂടെ വൃന്ദാവനത്തിലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുകയാണ്. അപ്പൊ ഇത്രയും ഉയർന്നതാണല്ലോ എന്ന് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഇതൊക്കെ ഓർക്കാം. അതും ധാമിനെ സേവിക്കുന്നതാണ്.
ഇനി നമ്മൾ കർമ്മം തന്നെ പല കർമ്മങ്ങൾ പഠിച്ചിട്ടുണ്ട്. വികർമ്മം, കർമ്മികൾ, പിന്നെ അകർമ്മികൾ. അപ്പൊ കർമ്മ, വികർമ്മ, അകർമ്മ. അപ്പൊ എന്താണ് ഈ വികർമ്മ എന്ന് പറഞ്ഞാൽ? നമ്മളിത് ഭഗവത്ഗീതയിൽ പഠിച്ചതാണോ? നേരത്തെ പഠിച്ചു. ആ, ഭഗവത്ഗീതയിലുണ്ടായിരുന്നു. ഓക്കെ. വികർമ്മികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? കർമ്മശാസ്ത്രങ്ങൾക്ക് വിപരീതമായിട്ട് അല്ലെങ്കിൽ അതനുസരിക്കാതെ കർമ്മങ്ങൾ ചെയ്യുന്നത്. ശാസ്ത്രങ്ങൾ എന്ത് പറഞ്ഞോ അതിന്റെ നേരെ ഓപ്പോസിറ്റ്. വേദങ്ങളെ നിരാകരിക്കുന്നവർ. അപ്പൊ വേദങ്ങളിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആരോ എഴുതിയതല്ലേ, ഇതൊക്കെ അവരുടെ ഭാവനയിൽ ആരോ എഴുതിയതല്ലേ, ഇതൊന്നും സത്യമല്ല എന്ന് പറഞ്ഞ് അവരവരുടെ സയൻസിന്റെ പുറകെ, ഭൗതികമായിട്ടുള്ള സയൻസിന്റെ പുറകെ പോകുന്നവർ, അവരൊക്കെ വികർമ്മികളാണ്. വേദത്തെ നിരാകരിക്കുന്നവർ, താഴ്ന്ന ജീവി വർഗങ്ങളിലേക്ക് തരം താഴുന്ന പ്രേരണയുള്ളവർ, ഗുരുക്കന്മാരെ വിലമതിക്കുന്നില്ല, ജീവിത ലക്ഷ്യത്തിൽ തന്നെ പരാജയപ്പെടുന്നു. ഭൗതികമായിട്ടുള്ള രീതിയിൽ അവർ വലിയ ഉയർന്നിരിക്കുമായിരിക്കും, നല്ല പണം കാണും, ഉയർന്ന സ്ഥാനത്തായിരിക്കും, എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്നവരായിരിക്കും. പക്ഷെ അവർ വേദങ്ങളെ ഒന്നും ഫോളോ ചെയ്യാത്തവരായിരിക്കും. വേദങ്ങള് ഫോളോ ചെയ്യുന്നവരെ കണ്ട അവർക്കൊക്കെ പുച്ഛമായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാര് വികർമ്മികളാണ്. അവര് വേദങ്ങൾ പറയുന്നതിന്റെ എതിരായിരിക്കും ചെയ്യുക. അങ്ങനെയുള്ളവർ എങ്ങോട്ട് പോകും? അവരുടെ ജീവിതം ശരിക്കും ജീവിത ലക്ഷ്യം അറിയാതെ ജീവിക്കുന്നവരാണ്. അവര് വിചാരിക്കും ഈ കിട്ടുന്ന പേരും പ്രശസ്തിയും സമ്പാദ്യവും ഒക്കെയാണ് എല്ലാം, ഞാനിപ്പോ സക്സസ്ഫുൾ ആയി, ലൈഫ് സക്സസ്ഫുൾ ആയെന്ന് അവര് ചിന്തിക്കും. പക്ഷെ ഇനി ഒരു ജന്മമുണ്ടെന്നും ആ ജന്മം ഈ ചെയ്ത കർമ്മഫലമെല്ലാം അനുഭവിക്കാനായിട്ട് ചിലപ്പോൾ താഴ്ന്ന തരം ജീവവർഗത്തിലേക്കായിരിക്കും പോകുന്നതെന്നും അവർ മനസ്സിലാക്കുന്നില്ല. അങ്ങനെയുള്ളവര് ഗുരുക്കന്മാരെ വിലമതിക്കുന്നില്ല, ജീവിത ലക്ഷ്യത്തിൽ പരാജയപ്പെടുന്നു. ഇനി കർമ്മികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അവര് വേദങ്ങൾ പറയുന്നതെല്ലാം പിന്തുടരുന്നവരാണ്. അപ്പൊ വേദങ്ങളിൽ പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വേദങ്ങളിൽ നമ്മൾ സ്വർഗത്ത് പോകാനും ഉയർന്ന ഗ്രഹത്തിൽ പോകാനുള്ള കാര്യങ്ങളെല്ലാം വേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്ക് ആ ഒരു ഫലം പ്രതീക്ഷിച്ചായിരിക്കും അവര് വേദങ്ങളെ ഫോളോ ചെയ്യുക. വേദത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ, അപ്പം ഞാൻ ഈ സ്വർഗത്ത് പോകാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അപ്പൊ വേദത്തിൽ പറഞ്ഞ അതുപോലെ ചെയ്യും. പക്ഷെ സ്വർഗത്ത് പോയാൽ എന്താണ്? അതാണോ നമ്മളുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ? സ്വർഗത്ത് പോയാലുള്ള കുഴപ്പം എന്താ? പിന്നെയും മടങ്ങി വരണം. ക്ഷീണേ പുണ്യേ മർത്യലോകെ. നമ്മളുടെ പുണ്യം ക്ഷയിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഭൂമിയിലേക്ക് മടങ്ങി വരേണ്ടി വരും. അതാണ് കർമ്മികളുടെ ഒരു പ്രശ്നം. കാരണം അവര് വേദങ്ങളെല്ലാം ഫോളോ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അവർ ഒരുപാട് നല്ല പുണ്യപ്രവർത്തികളാണ് ചെയ്യുന്നത്. പുണ്യം കിട്ടും തോറും, കൂടുതൽ പുണ്യം കിട്ടുമ്പോൾ അവർ ഉയർന്ന ഗ്രഹത്തിലേക്ക് പോകും. പക്ഷെ ഉയർന്ന ഗ്രഹത്തിൽ പോയാൽ എന്താണ്? ഒടുവിൽ മർത്യലോകത്തിലേക്ക് മടങ്ങി വരിക തന്നെ വരും. ഇപ്പൊ ഇവിടെ നമുക്ക് കാണാം, അവര് യജ്ഞങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോ ഓരോ യജ്ഞങ്ങൾ ചെയ്യുമ്പോഴും അവർക്ക് എന്തെങ്കിലും ഒരു ഉദ്ദേശം കാണും. ആ ഉദ്ദേശത്തോടു കൂടിയായിരിക്കും ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഫലം അവർക്ക് കിട്ടും. ആ ഫലം എന്ന് പറഞ്ഞാൽ എന്താണ്? അതും ഭൗതികമായിട്ടുള്ളതാണ്. ഉയർന്ന ലോകങ്ങളിൽ പോകും എന്നേ ഉള്ളൂ. എന്നാലും അവർക്ക് തിരിച്ച് ഈ ജന്മമൃത്യു ജരാവ്യാധിയിലേക്ക് വീണ്ടും വരേണ്ടി വരും. ഇനിയാണ് അകർമ്മികൾ. അകർമ്മികൾ എന്താ ചെയ്യുക? അകർമ്മികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അകർമ്മികളാകാൻ ശ്രമിക്കുന്നവരാണ്. നമ്മൾ ഫലം ഉദ്ദേശിക്കാണ്ട് ചെയ്യുന്നത്. ഫലം ഉദ്ദേശിക്കാതെ ഭഗവത് സേവനത്തിനായിട്ട് നമുക്ക് വേറൊന്നും വേണ്ട, ഭഗവാനെ സേവിക്കുക. അപ്പൊ കൃഷ്ണനോടുള്ള ഭക്തി സേവനത്തിന്റെ വേദിയിൽ വന്നിരിക്കുന്നവരാണ് അകർമ്മികൾ. അപ്പൊ ഫലവത്തായ പ്രവർത്തനത്തെ ബന്ധിപ്പിക്കുമെന്നും അത് പുനർജന്മത്തിന് ഹേതുവാകുമെന്നും അവർക്കറിയാം. അതുകൊണ്ട് പുണ്യമായാലും ദോഷമുള്ളതായാലും രണ്ടും അവര് ചെയ്യില്ല. എല്ലാം ഭഗവാന് സേവനമായിട്ടേ ചെയ്യുകയുള്ളൂ. അങ്ങനെയുള്ളവരാണ് അകർമ്മി. അവർ ബന്ധനസ്ഥരാകുന്നില്ല. അങ്ങനെയുള്ളവരാണ് ആത്മീയ ലോകത്ത് പോകാൻ അർഹരായിട്ടുള്ളവർ. അപ്പൊ നമ്മൾ അകർമ്മികളാകണം. ഇനി അകർമ്മികളില് ഭക്തരാണ്. ഭക്തർ എന്ന് പറയുമ്പോൾ തത്വങ്ങൾ അനുസരിച്ച് ഭക്തി സേവനം നടത്തുകയാണ്. സ്വതസിദ്ധമായ അവസ്ഥയിലേക്ക് വരുന്നു. ഇപ്പൊ നാരദൻ, സനകസനാതനന്മാർ അവരെല്ലാരും പ്രേമഭക്തി മനസ്സിലാക്കി പ്രേമഭക്തിയിലെത്തിയ ഭക്തരാണ്. അപ്പൊ ഈ ഭക്തിയുത സേവനം ചെയ്യും. ഇപ്പൊ വികർമ്മികളെക്കാൾ നല്ലത് കർമ്മികളാണ്. അപ്പൊ ഈ കർമ്മികൾ എന്ന് പറഞ്ഞാൽ ഫലം പ്രതീക്ഷിച്ച് കർമ്മം ചെയ്യുന്നവരാണ്. അവർ വേദങ്ങളൊക്കെ പിന്തുടർന്ന് ചെയ്യുന്നതാണ്. എന്നാൽ ഇവരെക്കാൾ ഭഗവാന് പ്രിയപ്പെട്ട ആരെയാണ്? ഭക്തിയുത സേവനം ചെയ്യുന്ന ഭക്തരെയാണ് ഇഷ്ടം.
ഇനി ഭക്തിയുത സേവനം ചെയ്ത ഭക്തരിൽ ഏറ്റവും ഉയർന്നത് ആരാണ്? പ്രേമ ഭക്തിയിലെത്തിയവരാണ്. അവരുടെ സ്വരൂപ സിദ്ധി മനസ്സിലാക്കിയവരാണ്. അവരുടെ സ്വന്തം അവസ്ഥയിലേക്ക് തിരിച്ചു ചെന്ന് ആ സേവനം ചെയ്യുന്നതാണ്. അപ്പൊ നാരദൻ, സനത് കുമാരന്മാർ ഇവരെല്ലാരും ഭക്തരാണ്, പ്രേമഭക്തരാണ്. അപ്പൊ ശുദ്ധമായ കൃഷ്ണാവബോധം വികസിപ്പിച്ച വ്യക്തികളാണ്. ഇനി ഈ പ്രേമഭക്തിയിലുള്ള വ്യക്തികളിൽ ഏറ്റവും ഉയർന്നത് ആരാണ്? ഗോപിമാരാണ്. ഏറ്റവും ഉയർന്ന ഭക്തരാണ്. അവരുടെയൊക്കെ ഒരേ ഒരു ചിന്തയുള്ളൂ, എങ്ങനെ കൃഷ്ണനെ തൃപ്തിപ്പെടുത്തുക, അത് മാത്രമേ അവരുടെ ആഗ്രഹമുള്ളൂ. അവർക്കൊരിക്കലും കൃഷ്ണനെ മറക്കാൻ കഴിയില്ല. വിപ്രലംഭ ഭാവത്തിലാണ് സേവ ചെയ്യുക. വിപ്രലംഭ ഭാവം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് വേർപെട്ടിരിക്കുകയാണ്. ഫിസിക്കലി ഭഗവാനുമായിട്ട് വേർപെട്ടിരിക്കുകയാണെങ്കിലും മാനസികമായിട്ട് ഒരു നിമിഷം പോലും ഭഗവാനെ വേർപിരിഞ്ഞിരിക്കാൻ സാധിക്കില്ല. അതാണ് വിപ്രലംഭ ഭാവം. വിരഹവേളയാണ്. വിപ്രലംബം എന്ന് പറഞ്ഞാൽ വിരഹ അവസ്ഥയാണ്. കൃഷ്ണനെ പറ്റിയുള്ള നിരന്തര സ്മരണയിലാണ് അവർ. കൃഷ്ണനുമായി നിരന്തര സമ്പർക്കത്തിനും അപ്പൊ നിരന്തര സ്മരണയിൽ ഇരിക്കുമ്പോ നിരന്തര സമ്പർക്കത്തിനും തമ്മിൽ അന്തരമില്ല എന്ന് പറയും. അപ്പോ ചൈതന്യ മഹാപ്രഭു ആ ഒരു അവസ്ഥയിലാണ്, ഭഗവാനുമായിട്ട് വേർപിരിഞ്ഞ ആ ഒരു ഭാവത്തില് വേർപിരിഞ്ഞിരിക്കുമ്പോഴാണ് നമുക്ക് ഇപ്പൊ നമുക്ക് ഭൗതിക ലോകമായിട്ട് ഇതിൽ ഉപമിക്കുകയാണെങ്കിൽ, നമ്മൾ ഒരു വ്യക്തിയായിട്ട് വേർപിരിഞ്ഞിരിക്കുമ്പോൾ ആ വ്യക്തിയിലുള്ള വിരഹ ദുഃഖത്തിൽ ആ വ്യക്തിയെ തന്നെ നമ്മൾ നിരന്തരം ആലോചിക്കും. ആ വ്യക്തി എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നെങ്കിൽ, ആ വ്യക്തി ഇപ്പൊ എന്ത് ചെയ്യായിരിക്കും, ആ വ്യക്തി നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തി നമ്മളെ വേർപിരിഞ്ഞ് ദൂരെ നിൽക്കുകയാണ്. അപ്പൊ നിരന്തരം ആ വ്യക്തിയെ കുറിച്ചായിരിക്കും ചിന്തിക്കുക. അപ്പൊ അത് അടുത്ത് നിൽക്കുന്നതിനേക്കാളും തീവ്രത കൂടുതൽ ആ ഒരു ഭാവത്തിലാണ്. ആ ഭാവമാണ് വിപ്രലംഭ സേവ. കൃഷ്ണനെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ഭഗവാൻ അകന്നു നിൽക്കുകയാണെങ്കിലും, ഭഗവാന്റെ വേർപിരിഞ്ഞ് നിൽക്കുകയാണെങ്കിലും നിരന്തര സ്മരണയിൽ ഏർപ്പെട്ടിരിക്കും. കൃഷ്ണനെ ഒരിക്കലും നിരന്തര സ്മരണയിലായതുകൊണ്ട് അവർ ശരിക്കും പറഞ്ഞാൽ വേർപിരിയുന്നില്ല. കാരണം അവരുടെ ഉള്ളിൽ എപ്പോഴും ഭഗവാനുണ്ട്. അപ്പൊ ആ വിരഹവേളയിലുള്ള കൃഷ്ണന്റെ സ്മരണയാണ് വിപ്രലംഭ ഭാവം. വിരഹവേളയിലുള്ള കൃഷ്ണ സ്മരണ. ഇനി അവരുടെ മാനസിക അവസ്ഥ തന്നെയാണ് ഏറ്റവും ഉയർന്നത്. ചൈതന്യ മഹാപ്രഭു ഇതേ മാനസികാവസ്ഥയിലായിരുന്നു. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് കാണാം, ഗോപിമാരിൽ ഏറ്റവും ഉയർന്നത് രാധാറാണി. എല്ലാ ഗോപികളിലും ഏറ്റവും ഉയർന്നത് രാധാറാണി. ആർക്കും രാധാറാണിയെ കവച്ചു വെക്കാൻ ആർക്കും കഴിയില്ല. രാധാറാണിയാണ് ടോപ്പ് മോസ്റ്റ്. ഏറ്റവും ഉയർന്നത് രാധാറാണിയാണ്. ആർക്കും അതിലും ഉപരി മികവ് പുലർത്താൻ കഴിയില്ല. അവളുടെ അതിരുകടന്ന വികാരങ്ങളുടെ ആഴം ഭഗവാന് പോലും രാധാറാണിയുടെ ഭാവം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത്ര പ്രേമമാണ് രാധാറാണിക്ക് ഭഗവാനോടുള്ളത്. ഭഗവാന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത വികാരമാണ് രാധാറാണിക്ക്. അപ്പം ബുദ്ധിയുള്ളവർ ഈ രാധാകുണ്ഡത്തെ, ഭഗവാന് എത്ര പ്രിയപ്പെട്ടതാണോ രാധാറാണി, അത്രയും പ്രിയപ്പെട്ടതാണ് രാധാറാണിയുടെ കുണ്ഡമായിട്ടുള്ള രാധാകുണ്ഡം. ആ രാധാകുണ്ഡത്തെ വിവേകികൾ അഭയം പ്രാപിക്കുന്നു. അപ്പൊ ഏറ്റവും ഭാഗ്യവാന്മാരായിട്ടുള്ള വ്യക്തികൾ ഈ കുണ്ഡത്തിൽ ഭക്തിയുത സേവനം ചെയ്യുന്നവരായിരിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ശ്ലോകം. ഈ 2 ശ്ലോകങ്ങൾ നമ്മൾ കണ്ടു, 9ഉം 10ഉം. ഇനി 11ഉം കൂടെ ഉള്ളൂ. നാളെ നമ്മൾ 11ാമത്തെ ശ്ലോകം എടുക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ ചോദ്യം കൂടെ നോക്കിയിട്ട് നമുക്ക് നിർത്താം. എന്തുകൊണ്ടാണ് ഗോപികൾ എല്ലാ ഭക്തരെക്കാളും ഉയർന്നത്? വിപ്രലംബ ഭാവത്തിൽ സേവിക്കുന്നത് കൊണ്ട്. ഹരേ കൃഷ്ണ. അതിന് വിപ്രലംബ ഭാവത്തിൽ സേവിക്കുന്നു. കൂടാതെ അവരുടെ ഉള്ളില് കൃഷ്ണൻ അവർക്ക് ഒരേ ഒരു ഉദ്ദേശമേ ഉള്ളൂ, ഭഗവാനെ പ്രീതിപ്പെടുത്തുക. അത് കവിഞ്ഞ് വേറൊന്നുമില്ല. കാരണം നമുക്ക് ഒരു കഥ അറിയാലേ, ഭഗവാന്റെ ഒരു ലീലയിൽ പറയുന്നുണ്ട്, ഭഗവാൻ ഇടയ്ക്ക് തലവേദന വരും. തലവേദന വരുമ്പോ ഭഗവാന്റെ ഭാര്യമാര് പോലും ഭക്തരുടെ കാൽപാദത്തിലെ ധൂളി കൊണ്ട് തലയിൽ വെച്ചാലേ ഭഗവാന്റെ തലവേദന മാറൂന്ന് പറയും. അപ്പൊ ഭാര്യമാരും പറയും, അയ്യോ ഞങ്ങളുടെ കാൽപാദത്തിലെ ധൂളി വെച്ച് ഞങ്ങളൊക്കെ നരകത്തിൽ പോകില്ലേ? ആരും സമ്മതിക്കില്ല. പക്ഷെ ഗോപിമാരാണ് സമ്മതിക്കുന്നത്. എന്തുകൊണ്ടാണ്? ഗോപിമാർക്ക് ഞങ്ങള് നരകത്തിൽ പോന്നേ പൊയ്ക്കോട്ടെ, അതൊന്നും അവർക്ക് പ്രശ്നമല്ല. ഞങ്ങളെ ഭഗവാന്റെ കൃഷ്ണന്റെ തലവേദന മാറുക എന്നുള്ളത് മാത്രമേ അവർക്ക്, ഭഗവാനെ പ്രീതിപ്പെടുത്തുക, തങ്ങൾക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത് അവർക്കൊരു വിഷയമേ അല്ല. അപ്പൊ അതാണ് ഒരു ഗോപിമാരുടെ ഭാവം. കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും അറിയില്ല ഗോപിമാർക്ക്.
അപ്പൊ അതുകൊണ്ട് അവരെല്ലാ ഭക്തരിലും വെച്ച് സർവോത്തമരാണ് എന്ന് പറയാം. ഇനി എന്താണ് ഈ വിപ്രലംബ സേവനം? നേരത്തെ മാതാജി പറഞ്ഞു വിപ്രലംബ സേവനം, അതെന്താന്നൂടെ പറയാമോ? വിരഹഭാവത്തിൽ അകന്നിരിക്കുകയാണെങ്കിലും ഓരോ നിമിഷവും ഭഗവാന്റെ കൂടെ തന്നെ ആയിരിക്കും ആ, അവരുടെ മനസ്സ്. ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നു. ഹരിബോൾ. അപ്പൊ അത് തന്നെ. അപ്പൊ വിരഹ വേളയിലും കൃഷ്ണസ്മരണയിൽ മുഴുകിയിരിക്കുന്നതാണ് വിപ്രലംബ ഭാവം. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഹരേ കൃഷ്ണ മാതാജി, ലാസ്റ്റ് കാണിച്ച സ്ലൈഡിലെ ഫസ്റ്റ് പിക്ചർ എന്താണ്? സനകാദികളുടെ കൂടെയുള്ള സനകാദികൾ. ഇത് ഫസ്റ്റ്. കുമാരന്മാര് ക്ലാസ് എടുക്കുന്നതല്ലേ? ഇത് ഏതാണെന്ന് എനിക്ക് ക്ലിയർ അല്ല മാതാജി. ഇതൊരു മഹാരാജാവിനെ പോലെ തോന്നുന്നു. ആ, അതെ അതെ. സാധാരണ സനത്കുമാരന്മാര് പലയിടത്തും പ്രീച്ചിങ്ങിന് പോകും. അതിലിത് ഏതെടുത്താണ് പ്രീച്ച് ചെയ്തേക്കുന്നതെന്ന് എനിക്ക് ക്ലിയർ അല്ല. ഞാനത് നോക്കിയിട്ട് അടുത്ത ക്ലാസ്സിൽ പറയാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി കഴിഞ്ഞ ക്ലാസ്സിൽ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ യൂട്യൂബ് ഒന്നും നമുക്ക് മിസ്സായാല് യൂട്യൂബില് കിട്ടുന്നു. അത് മാതാജി എടുക്കുന്ന ക്ലാസ് തന്നെയാണോ അല്ല വേറെ പ്രഭുജിയാണോ അത് യൂട്യൂബിൽ അല്ലല്ല, ഇത് തന്നെ ഇപ്പൊ നമ്മൾ എടുത്തോണ്ടിരിക്കുന്നത്. ഇതിപ്പോ ലൈവ് പോയിട്ടുണ്ട് പ്രഭുജി. ഇത് യൂട്യൂബിൽ ഇപ്പൊ നോക്കിയാലും കാണാം. ഇത് ലൈവാണ്. അല്ല, യൂട്യൂബിൽ ഇപ്പൊ കൊടുത്താലും നാളെ നോക്കിയാലും നമുക്ക് കാണണം ഇല്ലേ? കാണും. അത് അതിന്റെ ചോദ്യം അതിന്റെ